1857 നിങ്ങളെ കൊണ്ടുപോകാനുള്ള കാരണം 47 സ്വാതന്ത്ര്യം ലഭിച്ചു. അത് മഹാത്മജിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി. അതല്ലാത്ത ഒരുപാട് സ്വാതന്ത്ര്യ സമരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിരുന്നു. അതിൽ അറിയപ്പെടുന്ന ഒന്നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന സിപായി ലഹള. അത് 1857 നടന്നിട്ടുള്ളത്. റാണി ലക്ഷ്മിബായി, ബഹദൂർ ഷാ, അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ, റാണി ലക്ഷ്മിബായി, കാന്തിയ തൊപ്പി, മംഗൾ പാണ്ഡെ തുടങ്ങിയ ആളുകളാണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ഹൈന്ദവ രാജകുമാരിയാണ്. അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ മുഗൾ രാജാവാണ്. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഇന്ത്യക്കാർ ഒരുമിച്ച് സമരം ചെയ്തു ബ്രിട്ടീഷുകാർക്കെതിരെ. അങ്ങനെ ഒരുമിച്ച് സമരം ചെയ്തതിന്റെ ബാക്കി പത്രമായി എന്ത് സംഭവിച്ചു? ഡൽഹി അടക്കമുള്ള പ്രദേശങ്ങൾ ഇന്ത്യക്കാരുടെ കൈകളിൽ വന്നു. ഇന്ത്യക്കാരെന്ത് ചെയ്തു? അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷായെ ഡൽഹിയുടെ ഭരണാധികാരം ഏൽപ്പിച്ചു. എന്താ മനസ്സിലായത്? ഇന്ത്യയിലെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഒരുമിച്ച് വന്നാൽ നമ്മൾ പരാജയപ്പെടും. ആരായി നമ്മൾ? ബ്രിട്ടീഷുകാർ. ആരാണെന്ന് ബ്രിട്ടീഷുകാർ? സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിന്റെ ഉടമകൾ. ഇന്ത്യയിലെ, കേരളത്തിലെ, കാസർഗോഡ് ജില്ലയിലെ പടന്നയിൽ ഇപ്പൊ സമയം രാത്രി 7 മണി കഴിഞ്ഞു. അമേരിക്കയിൽ ഇപ്പൊ എന്താ സമയം? അവിടെ നേരം വെളുത്ത സമയം 7 മണിയാവുകയാണ്. ഇതാണ് ഭൂമിശാസ്ത്രം. ഇന്ത്യയിൽ സൂര്യൻ അസ്തമിക്കുമ്പോ അമേരിക്കയിൽ സൂര്യൻ ഉദിക്കും. ഇന്ത്യയും അമേരിക്കയും അന്ന് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ. സർവായുധ വിഭൂഷിതരാണവർ. എല്ലാ ആയുധങ്ങളും ഉണ്ട് അവരുടെ കയ്യിൽ. അവരിങ്ങനെ ആലോചിച്ചു, ഇന്ത്യക്കാരനെ തോൽപ്പിക്കാൻ എന്തായുധം പ്രയോഗിക്കണം? അപ്പോഴാണ് അവരുടെ മനസ്സിലേക്ക് ഒരാശയം ആയുധമായി കടന്നു വന്നത്. മയാ പൈസയുടെ മുടക്കില്ല. വൈക്കോൽ കൂനയിലേക്ക് തീപ്പെട്ടിക്കൊള്ളി ഒരതിയിടുന്നത് പോലെ ഒരതി ഇട്ടു കൊടുത്താൽ മതി, സ്വയം ആധിക്കത്തി നശിക്കും. എന്താണത്? ഇന്ത്യക്കാരനെ വിഭജിക്കുക. ഇന്ത്യക്കാരനെ വിഭജിച്ച് ഭരിക്കുക. ഇന്ത്യയിൽ വളരെ എളുപ്പം. എന്താ കാരണം? ഇന്ത്യയിൽ നിരവധി മതങ്ങളുണ്ട്. ആ മതങ്ങൾക്കകത്ത് നിരവധി ജാതികളും ഉപജാതികളും ഉണ്ട്. ബ്രിട്ടീഷുകാരനെ ഇന്ത്യയിൽ പ്രയോഗിച്ചു. പതിറ്റാണ്ടുകൾ ഇന്ത്യക്കാരനെ വിഭജിച്ചു ഭരിച്ചു. ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യത്തെ അനുസ്മരിക്കാൻ, ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തെ അനുസ്മരിക്കാൻ നമ്മൾ പതാക ഉയർത്തുന്നത് അങ്ങ് ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. ആ ചെങ്കോട്ടയിൽ തൂക്കാൻ പിരിച്ച 3 പേരുണ്ട്. ആരാണവർ? INA എന്ന് പറയുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസ് സായുധ സമരത്തിലൂടെ ഇന്ത്യയുടെ യോജനത്തിന് വേണ്ടി ശ്രമിച്ച ആ സൈന്യത്തിൽപ്പെട്ടവർ. നിങ്ങൾ നോക്ക്, നേതാജിയെ, സുഭാഷ് ചന്ദ്രബോസിനെ നേതാജിന്ന് വിളിച്ചത് ആരാറിയോ? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയെ മഹാത്മാവെന്ന് വിളിച്ച ആരാറിയോ? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഇതേ നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് മഹാത്മാഗാന്ധിയുടെ നേരിട്ട് ഭൂമിനിയായ അട്ടാബി സീതാരാമയ്യയെ AICC തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്. മഹാത്മാഗാന്ധിയെ പരാജയപ്പെടുത്തിയ മനുഷ്യനാണ് നേതാജി. മഹാത്മാജിയുടെ സമരപാതയായിരുന്നില്ല നേതാജിക്ക്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കാറുണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ. മീറത്ത് ഗൂഢാലോചന കേസിലൊക്കെ ഒരുപാട് പറയാനുണ്ട്. വിശദീകരണത്തിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. ആ മീറത്ത് ഗൂഢാലോചന കേസിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ സഹായിക്കാനുണ്ടാക്കിയ കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ പേര് മോത്തിലാൽ നെഹ്റുവും സെക്രട്ടറി ജവഹർലാൽ നെഹ്റുവും ആയിരുന്നു. ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ വിഷയം മാറും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആ മഹാത്മജിയെ പരാജയപ്പെടുത്തി AICCയുടെ പ്രസിഡന്റായിരുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസ് പട്ടാളം ഉപയോഗിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാൻ നടത്തിയ INA. ആ INAയിലെ 3 പേരെ തടവിൽ പിടിച്ചു ചെങ്കോട്ടയിൽ. തൈസൻ, ദില്ലൻ, ഷാനവാസ് ഖാൻ. തൈസൻ ഹിന്ദുവാണ്, ദില്ലൻ സിഖുകാരനാണ്, ഷാനവാസ് ഖാൻ മുസ്ലിമാണ്. ഈ 3 INA പിടിച്ചു. എന്നിട്ട് അവരെ തൂക്കിലേൽക്കാൻ വിധിച്ചു. അവരെ തൂക്കിലേൽക്കാൻ, അവരെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ച സമയത്ത് ചെങ്കോട്ടയിലെ തടവറയിലേക്ക് മഹാത്മാഗാന്ധി കടന്നു നിന്നു. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ജയിലിനകത്ത് വല്ല പ്രയാസവുമുണ്ടോ? വല്ല ബുദ്ധിമുട്ടുണ്ടോ? തൂക്കാൻ വിധിക്കപ്പെട്ട 3 പേരാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ആ 3 പേര് പറഞ്ഞോ, ഞങ്ങൾക്ക് ഒരു പ്രയാസമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തെ വിട്ടുപോകുന്നതിന്, മക്കളെ വിട്ടുപോകുന്നതിന്, ഭാര്യയെ വിട്ടുപോകുന്നതിന് പ്രയാസമുണ്ടെന്നല്ല, ഈ ലോകത്തോട് വിടപറഞ്ഞു പോകുന്നതിന് ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്നല്ല ആ ധീരദേശാഭിമാനികൾ പറഞ്ഞത്. അവര് പറഞ്ഞത്, ബ്രിട്ടീഷുകാർ ഞങ്ങൾക്ക് ഇവിടെ രാവിലെ കുടിക്കാൻ തരുന്ന ചായ 3 ചായയാണ്. ഒന്ന് മുസ്ലിം ചായ, ഒന്ന് സിഖ് ചായ, ഒന്ന് ഹിന്ദു ചായ. അതിന് ഞങ്ങൾ കണ്ട പരിഹാരം എന്താണെന്നറിയോ? ആ 3 ചായയും ഒരുമിച്ച് ഒരു പാത്രത്തിൽ കലക്കി കുടിച്ചിട്ട് ബ്രിട്ടീഷുകാരനെ തോൽപ്പിക്കുന്ന തത്വമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ആ മണ്ണാണ് പ്രിയപ്പെട്ടവരെ ഈ നാട്.
തൂക്കിക്കൊല്ലാൻ വിളിക്കുന്ന സമയത്ത് പോലും ആ തൂക്കിക്കൊല്ലുന്ന ഇന്ത്യക്കാരനെ ചായ കൊണ്ട് പോലും മതം കൊണ്ട് വേദിരിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരന്റെ മണ്ണായിരുന്നു ഈ മണ്ണ്. വിഭജിച്ച് ഭരിക്കുക എന്ന തത്വശാസ്ത്രം നിങ്ങൾ നോക്കൂ. ഇന്ന് നമ്മുടെ കേരളത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. 1921 ഇവിടെ എസ് ഡി പി ഐ ഉണ്ടെന്നും കണ്ണൂട എസ് ഡി പി ഐന്റെ അടക്കം സമരത്തിൽ എസ് ഡി പി ഐനെ പറഞ്ഞാൽ പൊള്ളുന്നത് എസ് ഡി പി ഐക്ക് ഒന്നുമല്ല. കണ്ടില്ല നിങ്ങൾ വെഞ്ഞാന്ന് കേരള നിയമസഭയിൽ അതിന്റെ വിശദീകരണത്തിലൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ പിന്നെ വരാം. എന്താ ഈ രാജ്യത്ത് കാണിച്ച വേഷം കെട്ട്? തലയിൽ തൊപ്പി, ആഫുകൈ ബനിയൻ, കള്ളി തുണി, പച്ച വയറ്റ്, അരയിൽ കത്തി, എന്നിട്ട് വിളിച്ച മുദ്രാവാക്യന്താ 1921 ഊരിയ കത്തി ഇപ്പോഴുണ്ട്, അതെടുക്കാൻ ഞങ്ങൾക്ക് മടിയില്ല. ഈ മുദ്രാവാക്യം വിളിച്ച് കേരളത്തിന്റെ തെരുവീതികളെ കലാപ കുലുഷിതമാക്കാൻ ശ്രമിച്ചവർക്ക് അറിയോ എന്താണ് 1921? നമ്മൾ ഉണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു മുട്ടുവാൻ. ഈണവും താളവുമൊക്കെ കേട്ടാൽ നിങ്ങൾ വിചാരിക്കും മോയിൻകുട്ടി വൈദ്യ രീതിയതാണ്. അല്ല, കേരളത്തിലെ ഇടതുപക്ഷ അധ്യാപക പ്രസ്ഥാനത്തിന് തുടക്കമിട്ട ഇച്ചിക്കോക്കിന്റെ പ്രതിമ തകർത്ത കമ്പളത്ത് ഗോവിന്ദൻ നായരുടെ വരികളാത്. എന്നോട് മനസ്സിലാക്കിക്കൊള്ളി എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, ഈ കവിത പ്രസിദ്ധീകരിച്ചതിനാണ് ചരിത്രത്തിൽ ആദ്യമായി ദേശാഭിമാനി പത്രം അടച്ചു പൂട്ടിയത്. 1921 വിശദീകരണത്തിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ എന്തായിരുന്നു 1921 എന്ന് മനസ്സിലാക്കിക്കോ. ആ 1921 ഈ കേരളത്തിൽ ഇന്ത്യയിൽ അംഗീകരിച്ച ഏക രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. വേറെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ സഖാവേ? ആരും അംഗീകരിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിച്ചത് ആ 1921 25th വാർഷികം പാർട്ടി ആചരിച്ചു. 1946 പെരിന്തൽമണ്ണയിൽ വെച്ച് ആ പെരിന്തൽമണ്ണയിലെ ആചരണ യോഗത്തിൽ വെച്ച് സഖാവ് എകെജിന്റെ ഒരു പ്രസംഗമുണ്ട്. ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ മാപ്പിളമാർ വെള്ളക്കാർക്കെതിരെ സാമ്രാജ്യത്വത്തിന് നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തെ പ്രകീർത്തിച്ചുകൊണ്ട് എകെജി നടത്തിയ പ്രൗഢോജ്വലമായ പ്രസംഗം. ആ പ്രസംഗം കഴിഞ്ഞ് എകെജി റോട്ടുമിലേക്കാട്ട് ഇറങ്ങിയപ്പോ ബ്രിട്ടീഷ് പട്ടാളം കാത്തുക, എകെജിയെ പിടിച്ച് ജയിലിട്ടു. ഈ പ്രസംഗം നടത്തിയതിന് എകെജി ജയിലിൽ പോയി. 1940 ആഗസ്റ്റ് മാസം 15th തീയതി ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ അധികാരത്തിൽ വന്ന കോൺഗ്രസ് എകെജിയെ തുറന്നുവിട്ടില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരി ജയിലറക്കുള്ളിൽ വെച്ച് കാണേണ്ടി വന്നു എകെജിക്ക്. എന്തിനാണ് 1921 സമരത്തെ പ്രകീർത്തിച്ച് സംസാരിച്ചതിന്? പക്ഷേ ആ 1921 ഈ ആചാരം നടന്നപ്പോ പെരിന്തൽമണ്ണയിൽ 46 പാർട്ടി ഒരു പ്രമേയം എടുത്തു. എന്താ പ്രമേയത്തിന്റെ പേര് അറിയുന്നത്? EMS ലേഖനം അതിനെ കുറിച്ച് ആഹ്വാനവും താക്കീതും. എന്തേ പാർട്ടി അങ്ങനെ പറയാനുള്ള കാരണം? ആ കർഷക സമരത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാനുള്ള ആഹ്വാനം. എന്താ താക്കീത് എന്ന് പറഞ്ഞാൽ, ആ സമരത്തിലും ചില ആളുകൾ തക്ക നോക്കിയിട്ട് വർഗീയ കലാപാക്കി മാറ്റി ഹിന്ദുക്കളെ കൊന്നു, അതിനെതിരെയുള്ള താക്കീത്. അതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയാനുള്ളത് കൃത്യമായി അപ്പൊ പറയും. ഈ സമരത്തിനും അതേ വാചകത്തിന്റെ പ്രസക്തിയുണ്ട്. ആഹ്വാനവും താക്കീതും എന്താണത്? ഇന്ത്യയിലെ ജനങ്ങൾ ജാതി മതങ്ങൾക്കപ്പുറമായി രാഷ്ട്രീയ ഭിന്നതകളും മതഭിന്നതകളും ഒക്കെ മറന്ന് സംഘപരിവാറിനെതിരെ ഒരുമിച്ച് സമരം നടത്തുമ്പോ ആ സമരത്തിൽ പങ്കെടുക്കുവാനുള്ള ആഹ്വാനം. എന്താ താക്കീത്? ജമാഅത്തെ ഇസ്ലാമിയും SDPI അടക്കമുള്ള ആളുകൾ ഇതേ സമരത്തിന്റെ മറവിൽ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കുമ്പോ അതിനെതിരെയുള്ള താക്കീത്. ഇപ്പോഴും ആ മുദ്രാവാക്യത്തിന് പ്രസക്തിയുണ്ട്. 1921 കഴിഞ്ഞപ്പോ നിങ്ങൾക്കറിയാലോ അതിന്റെ വിശേഷങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ആദ്യ മുസ്ലിംകാരും ബ്രഹ്മതത്വം നമ്പൂതിരിപ്പാടും തോളോട് തോൾ ചേർന്ന് നടത്തിയ സമരം. ഗോപാലകൃഷ്ണ മേനോനും കട്ടിയശ്ശേരി മുഹമ്മദ് മുസ്ലിംകാരും ഏറനാടിന്റെ മണ്ണിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നടത്തിയ സമരം. ആ സമരത്തിന്റെ ഭാഗമായി നിങ്ങൾക്കറിയോ സായുധ സമരത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷുകാരെ തോൽക്കുന്നത് ഈ കേരളത്തിന്റെ മണ്ണിലാണ്. അത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിൽ. ദിവസങ്ങൾ നീണ്ടു നിന്ന സായുധ സമരത്തിൽ ഒരുപാട് പേര് മരിച്ചു. സർവായുധ വിഭൂഷിതർ ബ്രിട്ടീഷ് പട്ടാളക്കാർ അവരെ തോൽപ്പിച്ചു. ഏറനാട് വള്ളുവ നാട്ടിലെ പോരാളികൾ എന്നിട്ട് ഒരു രാജ്യം ഉണ്ടാക്കി. ആ ഈ വാരിയം കുന്നത്ത് കുഞ്ഞാമദാജി. ആ രാജ്യത്തിന്റെ പേര് മാപ്പിളമാടെന്നല്ല, മലയാള ദേശം. ആ രാജ്യത്തിന്റെ പേര് ഇല്ലേ? പക്ഷെ ബ്രിട്ടീഷുകാർ പിന്നീട് സർവായുധരായി വന്ന് ഇവരെ പരാജയപ്പെടുത്തി പിടികൂടി.
അലി മുസ്ലിയാരെ കോയമ്പത്തൂരിൽ വെച്ച് തൂക്കിക്കൊന്നു. വാരിയങ്കുമത്ത് കുഞ്ഞാമറാജിയെ മലപ്പുറത്തെ പുണ്യൻ ചെരുവിലിട്ട് ഒട്ടിവെച്ചു കൊന്നു. അതിനു മുമ്പ് അദ്ദേഹത്തെ വിചാരണ ചെയ്തൊക്കെ നിങ്ങൾ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടാൽ ഞാൻ ആവർത്തിക്കുന്നില്ല. താടി മീശയില് ഓരോ രോമങ്ങളും പിഴുതെടുത്തിട്ടാണ് ആ മനുഷ്യനെ വിചാരണ ചെയ്തത്. ആ മനുഷ്യനെ വിചാരണ ചെയ്യുമ്പോ ബ്രിട്ടീഷുകാര് വാരിയങ്കുമത്ത് കുഞ്ഞാമറാജിനോട് പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് ഈ സമരത്തിന് മാപ്പ് ചോദിച്ചാൽ നിങ്ങളെ ചിട്ടകാലം മക്കയിൽ ജീവിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരാം. വാരിയങ്കുന്നത്ത് കുഞ്ഞാമറാജി പറഞ്ഞോ, മക്കയന്റെ സ്വപ്നഭൂമിയ, അഞ്ചു നേരം ഞാൻ കിബില മക്കയിലെ കാബ കിബിലയാക്കി നമസ്കരിക്കുമ്പോ ഞാൻ ആ രാജ്യത്തേക്ക് അതിരുന്നത് എന്റെ സ്വപ്നഭൂമിയാണ് മക്ക. പക്ഷേ ഞാൻ ജനിച്ച ഈ ജന്മഭൂമിയേക്കാൾ വലിയ സ്വർഗം എനിക്കില്ല. ഈ സ്വർഗഭൂമിക്ക് വേണ്ടി, ഈ ജന്മഭൂമിക്ക് വേണ്ടി ഈ മണ്ണിൽ പോരടിച്ച് മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വെടിവെച്ചു വന്നു. ഇങ്ങനെ വെടിവെക്കുക, രണ്ട് കൈയും പുറകിലേക്ക് കെട്ടും, കണ്ണ് കറുത്ത കണ്ണട കൊണ്ട് മൂടിക്കെട്ടും, എന്നിട്ട് പുറകിൽ നിന്ന് വെടിവെക്കും. വെടിവെക്കാൻ നേരത്ത് വാരിയങ്കുന്നത്ത് കുഞ്ഞാമറാജിയോട് ബ്രിട്ടീഷുകാർ ചോദിച്ചു, അവസാനത്തെ ആഗ്രഹം വലുതുണ്ടോ, നടപ്പിലാക്കി കൊടുക്കാൻ കഴിയുന്നാണെങ്കിൽ കൊടുക്കും അന്നും ഇന്നും എന്നും ഒന്നും. അജിയാർ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടല്ലോ. എന്താ പറഞ്ഞിട്ടുള്ളത്? എന്റെ കണ്ണ് നിങ്ങൾ മൂടിക്കെട്ടരുത്, എന്റെ കൈ നിങ്ങൾ ചങ്ങനക്കിടരുത്, എന്റെ മുമ്പിൽ നിന്ന് വെടിവെക്കണം. ഈ നാടിന് വേണ്ടി പെരുകിയതിന് എന്റെ നെഞ്ചിലേക്ക് വരുന്ന വെടിയുണ്ടേ കണ്ടുകൊണ്ട് എനിക്ക് മരിക്കണം എന്ന് പറഞ്ഞ് വെടിയുണ്ട് നെഞ്ചിലേക്ക് പുറഞ്ഞു കൊണ്ട് മരിച്ച വാരിയങ്കുന്നത്ത് കുഞ്ഞാമറാജി. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് ഒന്നും കടക്കുന്നില്ല. ആ 921 കഴിഞ്ഞപ്പോ എന്താ ഈ ഏറനാട് വള്ളുവനാട് താലൂക്കിൽ ഉണ്ടായിട്ടുള്ള സംഭവം അറിയുന്നു. ഇതൊക്കെ ഞാൻ ഈ മൂസാജി മുക്കിലിനെ നേരത്തെ പ്രസംഗിച്ചെന്ന് ഓർമ്മ ആവർത്തിക്കുകയാണ്. എല്ലാ സംഭവം 921 കഴിഞ്ഞപ്പോ 10,000 ആളുകളെ നാട് കടത്തി അന്തമാൻ ദ്വീപിലേക്ക്. അന്തമാൻ ദ്വീപിൽ പോയവരാരെങ്കിലും ഉണ്ടവിടെ? ഞാൻ ഒരിക്കൽ അന്തമാൻ ദ്വീപിൽ പോയി. അന്തമാന്റെ തലസ്ഥാന നഗരമായ പോർട്ട് ബ്ലെയറിൽ ബസ് കാത്തുക്കുമ്പോ വരുന്ന ബസ്സിന്റെ ബോർഡ് കണ്ട് അന്തം വിട്ടു ഞാൻ. മലപ്പുറം, മഞ്ചേരി, പുക്കോട്ടൂര്, നിലമ്പൂരി, അരീക്കോട്, എങ്ങനെയുണ്ടായിരുന്നു? 10,000 ആളുകളെ നാട് കടത്തിയപ്പോ കൂടെയുള്ളത് 100-200 വരുന്ന സ്ത്രീകൾ. വൈരുദ്ധ്യത്തിലേക്ക് നടക്കുന്നില്ല. അവരെ ജയിലിൽ അടച്ചു, പുറത്തിറങ്ങി കുറെ ആളുകളെ കാട്ടിലേക്ക് വിട്ടു. അതും ജയില, പച്ച മനുഷ്യനെ പച്ചയോടെ പിടിച്ചു നിന്ന നരഭോജികളായ കാട്ടുജാതിക്കാരുണ്ടായിരുന്നു. അവര് പിടിച്ചു നിന്ന് കുറെ ആളുകളെ. മലമ്പനിയും അതുപോലെ തന്നെ കോളറയും വന്ന് മരണപ്പെട്ടു ഒരുപാട് ആളുകൾ. 47 സ്വാതന്ത്ര്യം കിട്ടിയപ്പോ അവര് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ നോക്കുമ്പോ നിങ്ങൾ എവിടെ കണ്ടു പരിചയമുണ്ടല്ലോ, നിങ്ങൾ മലപ്പുറത്തല്ലേ? വരി, ഞാൻ മലപ്പുറത്താണ്. വരി മലപ്പുറം എന്താക്കിയ? നിങ്ങൾ അവിടെ മഞ്ചേരി? വരി, ഞാൻ മഞ്ചേരിയാണ്. അങ്ങനെ മലപ്പുറവും മഞ്ചേരിയുള്ളവര് അവിടെ ഒരുമിച്ച് ചേർന്ന് ഇന്നുണ്ടാക്കി അവിടെയാ നാട്. 921 ഒരുപാട് വിശേഷമുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒറ്റക്കാരും കൂടി അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുക. ഏറനാട് വള്ളുവനാടിന്റെ അവസ്ഥ എന്താ? ആണുങ്ങളെ മുഴുവൻ നാട് കടത്തി, ആയിരങ്ങളെ വെടിവെച്ചു കൊന്നു, ആയിരങ്ങളെ യുദ്ധങ്ങളിൽ കൊന്നു. എന്ത് സംഭവിക്കും വീട്ടില്? ആ വീട്ടിൽ ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ മുസ്ലിം വീടുകളിൽ ആണുങ്ങളില്ല, വാർദ്ധക്യങ്ങളാണുള്ളത്, കുഞ്ചു കുട്ടികളാണുള്ളത്, പട്ടിണി കിടന്ന് മരിച്ച കുട്ടികള്, ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല, അവർക്ക് മരുന്നില്ല. അങ്ങനെ വല്ലാത്ത ഗതികെട്ട സമയം. ആ സമയത്ത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് KPCCയുടെ പ്രസിഡന്റായി EMS സെക്രട്ടറി ആയപ്പോ എന്റെ നാട്ടിലാണ് മരിച്ചത്. അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും ഇപ്പൊ ഞാൻ കിടക്കുന്നില്ല. ആ അബ്ദുറഹ്മാൻ സാഹിബ് നേരെ ബോംബെയിലേക്ക് വണ്ടി കയറി. എന്തിനാ ബോംബെയിലേക്ക് വണ്ടി കയറിയത്? അവിടെയാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവായിരുന്ന മുഹമ്മദ് അലി ജിന്ന. ഇപ്പോഴത്തെ മുസ്ലിം ലീഗ് പറയുന്നു, ഞങ്ങൾ കായിക മില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ നേതൃത്വത്തിൽ മദ്രാസിൽ ഉണ്ടാക്കിയ ലീഗാണ് ഇപ്പോഴത്തെ ലീഗ്. നല്ല കാര്യം. പക്ഷേ അന്നത്തെ ലീഗിന്റെ സ്ഥാപകനായിരുന്ന മുഹമ്മദ് അലി ജിന്നയെ കാണാൻ പോയി അബ്ദുറഹ്മാൻ സാഹിബ്. എന്തിനാ ജിന്നയെ കാണാൻ പോയത്? സഹായ ഫണ്ട് അന്വേഷിക്കാനല്ല. എന്തിനാ പോയത്? ജിന്ന അന്ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമാണ്. അബ്ദുറഹ്മാൻ സാഹിബ് അവിടെ എത്തി. ഒരു മഗ്രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് അബ്ദുറഹ്മാൻ സാഹിബ് അവിടെ എത്തുന്നത്. നേരിട്ടിട്ട് ജിന്നനെ കാണാൻ പറ്റില്ല, വലിയ ബംഗാള. അപ്പൊ ജിന്നന്റെ പരിചാരകൻ വന്നിട്ട് അബ്ദുറഹ്മാൻ സാഹിബിനോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ വരുന്നത്, എന്തേ വന്ന്? അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞു, ഞാൻ മലബാറിന് വരികയാണ്, എനിക്കൊന്ന് ജിന്നയെ കാണണം. എന്തിനാ നിങ്ങൾക്ക് ജിന്നയെ കാണുന്നത്? അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ്. അപ്പൊ പരിചാരകൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഇതൊക്കെ ഒരു കടലാസിൽ എഴുതി തരിക, എന്നിട്ട് ഞാനിത് ജിന്നയ്ക്ക് കാണിക്കാം, ജിന്ന അനുമതി തന്നാൽ നിങ്ങൾക്ക് കാണാം. അബ്ദുറഹ്മാൻ സാഹിബ് ഒരു കടലാസിൽ കുറിപ്പ് എഴുതി കൊടുത്തു. പരിചാരകൻ ഈ കുറിപ്പ് നേരെ കൊണ്ടുപോയി ജിന്നയുടെ കയ്യിൽ കൊടുത്തു. ജിന്ന അത് വായിച്ച് ചുരുട്ടിക്കുട്ടി ചവറ്റു കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ോട്ടിട്ടിട്ട് ജിന്ന പോയത് ബാങ്ക് കൊടുത്തപ്പോ പള്ളിയിലേക്കല്ല, നേരെ ക്ലബുകളിലേക്കെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. മനസ്സിലായി? നാസിക്കോളായി പടന്നയിൽ വന്ന് പറയുന്ന ബദായിയല്ല. മുഹമ്മദ് അലി ജിന്നയുടെ മകൾ ആയിഷയുടെ പുസ്തകമുണ്ട് ആത്മകഥ, എടുത്ത് വായിക്കുക.
അടിച്ചു വീട്ടിയാൽ പടിഞ്ഞാറ്റ് തിരിയില്ല ജിന്ന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ജിന്ന നമസ്കരിക്കില്ല. ഒരു മുസ്ലിം മദ്യപിക്കാൻ പാടില്ല, ജിന്ന മദ്യപിക്കുമായിരുന്നു. ഒരു മുസ്ലിം പന്നിയിറച്ചി തിന്നാൻ പാടില്ല, ജിന്ന പന്നിയിറച്ചി തിന്നുമായിരുന്നു. ആ ജിന്നയാണ് ഇസ്ലാമിക രാജ്യത്തിന് ആവശ്യം ഉന്നയിച്ചത്. ആ ജിന്നക്കൊമ്പ് ഇസ്ലാമിക രാജ്യത്തിന്റെ ആവശ്യം ഉന്നയിച്ചത് ആരാണ്? ഹിന്ദു മഹാസഭ. ഇന്നത്തെ ബി ജെ പിയുടെ പൂർണ്ണ രൂപമായ പഴയ രൂപമായ ഹിന്ദു മഹാസഭ, സദാർക്കറും ഗോൾഗാവ്കറും അടക്കമുള്ളവർ. ആ ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗും, അന്നത്തെ മുസ്ലിം ലീഗ്, നിങ്ങൾ നോക്ക്, രണ്ടിന്റെ മുമ്പിലും മതത്തിന്റെ പേരുണ്ട്. അവരാണ് ഈ രാജ്യത്തെ വിഭജിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചത്. അങ്ങനെയാണ് 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഈ മഹത്തായ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ബ്രിട്ടീഷുകാരുടെ വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രത്തിന്റെ ബാക്കിപത്രമായി പാകിസ്ഥാൻ എന്ന് പറയുന്ന മതരാജ്യമുണ്ടായി എന്നെ കേൾക്കുന്നവരെ മനസ്സിൽ അരക്കിട്ടുറപ്പിക്കേണ്ടുന്ന ഒരു വാചകമുണ്ടായോ? പാകിസ്ഥാൻ ഒരു മതരാജ്യമാണ്. ആ മതരാജ്യമുണ്ടാക്കിയ ജിന്ന മതവിശ്വാസിയാണോ? അല്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ രസം. 47 ജിന്ന പാകിസ്ഥാൻ വാദവുമായി പാകിസ്ഥാൻ ഉണ്ടാക്കി പോയപ്പോ ആ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ആര്? മുഹമ്മദ് അലി ജിന്ന. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്താ അറിയോ? മൗലാന അബുൽ കലാം ആസാദ്. ആസാദ് എന്ന് പറഞ്ഞ ഒരാളെ മാത്രമല്ല, തൂക്കുമരത്തിന്റെ ചുവട്ടിൽ ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച് തൂക്കുമരത്തിൽ കയറിയ ചന്ദ്രശേഖർ ആസാദ്, മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ പേര് മഹാത്മാഗാന്ധി. സഖാവിനെ ഓർമ്മ ഉണ്ടാവും പഴയ തലമുറക്ക്. എന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ചിത്രം, പത്രങ്ങളിൽ കണ്ട ചിത്രം എന്താണ്? 6 അടിയിലധികം ഉയരമുള്ള, കശന്തിയുള്ള, ഇവിടെ മാത്രം മുടിയുള്ള, താടിക്കാരനായ, കോളറില്ലാത്ത, കുപ്പായമിട്ട ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അയാളുടെ പേര് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഈ നാട് അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചത് അതിർത്തി ഗാന്ധി. ഗാന്ധി ഹിന്ദു ഉണ്ടായിരുന്നു, ഗാന്ധി മുസ്ലിം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മൗലാന അബുൽ കലാം ആസാദ്, ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി. ആരായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്? 5 നേരം കൃത്യമായി നമസ്കരിച്ചിരുന്ന, പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കിയിരുന്ന, വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചിരുന്ന, സക്കാത്ത് കൊടുത്തിരുന്ന, അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് ഇസ്ലാമിന്റെ പഞ്ചകർമ്മങ്ങളും കൃത്യമായി നിർവഹിച്ച മൗലാന അബുൽ കലാം ആസാദ്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഞാൻ ചിരിച്ചത് ഈ മണ്ണില, ഇന്ത്യ ഈ ജന്മഭൂമി, ഇവിടെ ജീവിച്ച് മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ ജീവിക്കുന്നു. അങ്ങനെയാ ഈ നാട്ടിലെ ഇന്ന് കാണുന്ന മുസ്ലിങ്ങൾ. ഇന്ത്യയിൽ അബുൽ കലാം ആസാദിനെ പോലെ ജനിച്ച മണ്ണിൽ ജീവിച്ച് ഇവിടെ മരിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ബാക്കിയായി. ജിന്നയുടെ പാകിസ്ഥാൻ, ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരെ, മതത്തിന്റെ പേരിലാണല്ലോ രാജ്യമുണ്ടായത്. അള്ളാന്റെ നാമത്തിൽ വിശുദ്ധ ഖുർആൻ മാർഗമാക്കിയെന്നവരെ പറയുന്നു, ആക്കിയെന്നല്ല അടുത്ത ചർച്ച ഇല്ലേ. ഞാൻ ചോദിക്കട്ടെ, ആ മതത്തിന്റെ പേരിലുള്ള രാജ്യം എന്തോ നിലനിൽക്കാതെ പോയി? മതത്തിന്റെ പേരിലുള്ള രാജ്യം എന്റെ നിലനിൽക്കാതെ പോയി? ആ രാജ്യം നിലന്നോ? ഇന്ത്യയുടെ ഭൂപടപടം അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഇടതുഭാഗത്ത് വലതുഭാഗത്ത് രണ്ട് രാജ്യം, ഒറ്റ രാജ്യം പാകിസ്ഥാൻ, രണ്ട് ഭാഗത്താണ്, കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ. ഇതേ ഭൂപടം വെച്ചാൽ അതിന്റെ മുകളിൽ നെറ്റിയിലെ സിന്ദൂര പൊട്ടുപോലെ ഒരു കൊച്ചു രാജ്യമുണ്ട്. എന്താ രാജ്യത്തിന്റെ പേര്? നേപ്പാൾ. ലോകത്തിലെ ഏക ഹിന്ദു രാജ്യമായിരുന്നു നേപ്പാൾ. ഈ അടുത്ത കാലത്ത് 5-8 കൊല്ലം മുമ്പ് നേപ്പാളിലെ ജനങ്ങൾ പറഞ്ഞു, ഞങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാ മതി. ഇന്ന് നേപ്പാൾ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. മനസ്സിലായി നിങ്ങൾക്ക്? ഇന്ത്യന്റെ ചുറ്റുമുള്ള ഈ രാജ്യങ്ങളെടുത്ത് പരിശോധിക്കൂ, എന്റെ മതത്തിന്റെ പേരിൽ ആ രാജ്യം നിലനിൽക്കാതെ പോയി. അപ്പൊ ഈ പാകിസ്ഥാൻ ഉണ്ടായി, ഈ പാകിസ്ഥാൻ എങ്ങനെ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് ഉണ്ടാകും? ആ പാകിസ്ഥാൻ 1970 കിഴക്കൻ പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടന്നു. എത്ര സീറ്റാണെന്നറിയോ? 300 സീറ്റ്. ആ 300 സീറ്റിൽ 160 സീറ്റ് നേടി മുജീബ് റഹ്മാന്റെ അവാമി ലീഗ്. ഒറ്റക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടി. അങ്ങനെ ഒറ്റക്ക് ഭരിക്കാൻ മുജീബ് റഹ്മാൻ ഭൂരിപക്ഷം കിട്ടിയപ്പോ പാകിസ്ഥാനിലെ ജമാഅത്ത് ഇസ്ലാമിന്റെ നേതാവിന്റെ മൗദൂദി, മൗദൂദിക്ക് സഹിച്ചില്ല. മൗദൂദി അടക്കമുള്ള അവിടുത്തെ നേതൃത്വം പറഞ്ഞു, അപ്പൊ മതം വിട്ട് വംശീയതയിലേക്ക് കടന്നു. എന്താ പറഞ്ഞേ? കറുത്ത് കൂടിയ കുള്ളന്മാരായ ബംഗാളികൾ ഞങ്ങളെ ഭരിക്ക് പറ്റൂല. മുജീബ് റഹ്മാൻ മാപ്പിളാണ്, മുസ്ലിമാണ്, എന്നാലും നമ്മളെ ഭരിക്കാൻ പറ്റൂല. എന്താണ്? ബംഗാളിയാണ്, കറുത്തവനാണ്, കുറിയവനാണ്.
അങ്ങനെ അവരെ ഭരിക്കാൻ അനുവദിക്കാതിരുന്നപ്പോ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ വലിയ സമരം ഈ ഇന്നത്തെ ബംഗ്ലാദേശ് അന്നത്തെ കിഴക്കൻ പിന്നെ പാകിസ്ഥാനിൽ പൊട്ടിപ്പുറപ്പെട്ടു. അതിനെ അടിച്ചമർത്താൻ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് പട്ടാളമിറങ്ങി. അടിയന്തരമായി പട്ടാളത്തെ ഇറക്കാൻ ഈ ഇന്ത്യയുടെ പാകിസ്ഥാന്റെ യാത്രാ വിമാനത്തിനടക്കം ഇന്ത്യയുടെ മുകളിലൂടെ കൊണ്ടുപോയി. തിരിച്ചറിഞ്ഞ ഇന്ത്യ പറഞ്ഞു കൊണ്ടുപോകാൻ പറ്റൂല. അങ്ങനെ പാകിസ്ഥാൻ പട്ടാളക്കാർ അവിടെ ഇറങ്ങി. അവാമി ലീഗുകാരെ തെരഞ്ഞു പിടിച്ച് വെടിവെച്ചു കൊല്ലാൻ തുടങ്ങി. അവിടെ ഒരു ചോദ്യം, എന്താ ചോദ്യം? പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് കിഴക്കൻ പാകിസ്ഥാനിലെത്തിയ പട്ടാളക്കാർക്ക് എങ്ങനെ അവാമി ലീഗുകാരെ മനസ്സിലാവുക? ഈ പിന്നെ മുജീബ് റഹ്മാന്റെ പാർട്ടിക്കാരെ കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ എന്ന ഗ്രാമത്തിൽ വന്ന ഞാൻ പടന്നയിൽ വന്നാൽ ഈ പടന്നയിലെ ഏതൊക്കെ വീടാണ് ലീഗ്, ഏതൊക്കെ ലീഗ് വീടാണ് കോൺഗ്രസ് സിപിഎം എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റൂല. അങ്ങനെ തിരിച്ചറിയണമെങ്കിൽ പടന്നയിലുള്ള കുറച്ച് ആളുകൾ എന്റെ കൂടെ കൂടണം എന്നാലേ പറ്റുള്ളൂ. അപ്പോ ഈ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ വന്ന ഈ മൗദൂദിയുടെ ആധിപത്യമുള്ള പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ വന്ന പട്ടാളക്കാര് കൂടെ ആരുകൂടി? ജമാഅത്തെ ഇസ്ലാമി. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ടല്ലോ, മനസ്സിലാക്കിക്കോ. നിങ്ങൾ കൂടി നിങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കി. അതിന് ഉർദുവിലൊരു പേരുണ്ട്, മലയാളം പറയാ, വോളണ്ടിയർ കമ്മിറ്റി. ആ വോളണ്ടിയർ കമ്മിറ്റിക്കാരൻ ഓരോ വീട്ടിലും പോയി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, ഇവൻ അവാമി ലീഗാണ്, ഇവൻ അവാമി ലീഗാണ്. അങ്ങനെ ആ പാകിസ്ഥാൻ പട്ടാളവും ഈ ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് വെടിവെച്ചു കൊല്ലാൻ തുടങ്ങി. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്ക് പ്രകാരം 20 ലക്ഷത്തിനും 30 ലക്ഷത്തിനും ഇടയിൽ ആളുകൾ കൊല്ലപ്പെട്ടു. 5 ലക്ഷം സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു ഈ കലാപത്തിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാർ, നമ്മളെത്ര ഭാഗ്യവാന്മാർ. നിങ്ങൾ നോക്ക്, ഒരു കലാപത്തെ നമ്മൾ കണ്ടിട്ടില്ല, ഒരു കലാപത്തിൽ നമ്മൾ പെട്ടിട്ടില്ല. ഒരു കലാപം അനുഭവിച്ചു നോക്കണം, ഒരു കലാപം അനുഭവിച്ചു നോക്കണം. കലാപ സമയത്തെ കുറിച്ച് ഒരു പാകിസ്ഥാനിക്കാരനായ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ പേര് മറന്നു, അദ്ദേഹം എഴുതിയ ഒരു കഥയുണ്ട്. കഥയുടെ പേരെന്തറിയോ? സക്കീന. സക്കീനയുടെയും അദ്ദേഹത്തിന്റെ പിതാവ് സിറാജുദ്ദീന്റെയും കഥയാ. കലാപം നടന്നുകൊണ്ടിരിക്കുക, സിറാജുദ്ദീന്റെ മകൾ 10-17 വയസ്സുള്ള മകൾ, ആ മകളെ ഒരു വൈകുന്നേരമായപ്പോ കാണുന്നില്ല. കലാപകാരികൾ പിടിച്ചുകൊണ്ടുപോയതാ. ആ ബാപ്പ ഇങ്ങനെ അന്വേഷിച്ച് നടക്ക എല്ലാ സ്ഥലങ്ങളിലും, എവിടെ തെരഞ്ഞിട്ടും കാണുന്നില്ല. പിറ്റേ ദിവസം തന്റെ കൂട്ടുകാരോടൊപ്പം തന്റെ പ്രിയപ്പെട്ട മകളെ അന്വേഷിച്ച് നടക്കുന്ന ആ ബാപ്പ കണ്ട കാഴ്ചയും തന്നിട്ട്, ഒരു റെയിൽവേ പാളത്തിൽ തന്റെ പ്രിയപ്പെട്ട മകൾ അർദ്ധനഗ്നിയായി കിടക്കുക, അവളുടെ ശരീരത്തിൽ ഒരടിപ്പാവാട മാത്രമാണുള്ളത്, ക്രൂരമായ ബലാത്സംഗത്തിനിരയായി റെയിൽ പാളത്തിൽ കിടക്കുന്ന തന്റെ മകളെ കോരിയെടുത്ത് ആ പിതാവ് തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് പോവുക. ഒരു ചെറിയ ആശുപത്രി, ആ ആശുപത്രിയുടെ മുറിയിൽ വെച്ച് ഡോക്ടർ പരിശോധിക്കുക, ചുറ്റുമുള്ളവരോട് പറഞ്ഞൊന്ന് മാറി നിൽക്കുക, വെളിച്ചം വരട്ടെ. ആ ചെറിയ മുറിക്കൊരു ജനലുണ്ട്, ആ ജനല തുറക്കാൻ വേണ്ടി ഉറുദുവിൽ അദ്ദേഹം പറഞ്ഞു, ഗോൾദോ. ഗോൾദോ എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞു തുറക്കുന്ന. ഡോക്ടർ ഗോൾദോ എന്ന് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന സക്കീന എന്ന പെൺകുട്ടി അവൾ എണീറ്റിട്ട് ചെയ്തെന്താറിയോ? തന്റെ ശരീരത്തിൽ അവശേഷിക്കുന്ന അവസാനത്തെ അടിവസ്ത്രവും ഊരി വലിച്ചെറിഞ്ഞു. എന്താ ഒരു വലിച്ചെറിയാനുള്ള കാരണം? തലേ ദിവസം വരെ ഗോൾദോ തുറക്കൂ എന്ന വാക്കിന്റെ അർത്ഥം അവൾ മനസ്സിലാക്കിയത് മറ്റൊരു രൂപത്തിലാ. അത്രേ ഞാനിപ്പോ ഇവിടെ പറയുന്നുള്ളൂ. അതാണ് കലാപം. നമ്മളൊക്കെ മഹാഭാഗ്യവന്മാർ. ഞാൻ പറഞ്ഞു വരുന്നത്, 5 ലക്ഷം സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, 30 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. ആ ബംഗ്ലാദേശിൽ നിന്ന് കനത്ത അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്കുണ്ടായി. ഇന്ത്യൻ പട്ടാളം അപ്പോഴാണ് അങ്ങോട്ട് ഇറങ്ങിയത്. അവിടേക്ക് ഈ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്തു എന്ന് മാത്രമല്ല, നമ്മൾ ജയിച്ചു. ഡാക്കയുടെ ബംഗ്ലാദേശിന്റെ തലസ്ഥാന നഗരമായ ഡാക്കയിൽ ഇന്ത്യൻ പട്ടാളക്കാരുടെ മുമ്പിൽ വെള്ളത്തൊടി വീശി ഏഷ്യാക്കാൻ നിൽക്കുന്ന ചിത്രം അന്നത്തെ മാതൃഭൂമി പത്രത്തിൽ അച്ചടിച്ചു വന്നത് 5-ാം ക്ലാസ്സുകാരനായി എന്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെയാണ് ഇന്ത്യയിലെ അഭയാർത്ഥി പ്രവാഹം ഉണ്ടായത്. മനസ്സിലായി നിങ്ങൾക്ക്? ആസാമിലേക്ക് എന്റെ അഭയാർത്ഥി പ്രവാഹം ഉണ്ടായി എന്നതിന്റെ കാരണത്തിലേക്കാണ് ചരിത്രത്തിലൂടെ നമ്മൾ തിരിച്ചു കടന്നത്. അങ്ങനെ വലിയ അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്ക് ഉണ്ടായി. അതാണ് ആസാമിന്റെ പ്രശ്നം. ആസാമിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ലക്ഷങ്ങൾ അഭയാർത്ഥികളായി വന്നു എങ്ങോട്ട്? ബംഗാളിലേക്ക്. ഏതാ ബംഗാൾ എന്ന് അറിയുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജനം ഉണ്ടായപ്പോ ലോകം കണ്ട ഏറ്റവും വലിയ വർഗീയ കലാപം നടന്നു. എത്ര ലക്ഷം ആളുകളാണ് മരിച്ചത്? 10.25 ലക്ഷം ആളുകൾ പരസ്പരം വെട്ടിമരിച്ചു. അതിൽ 3 ലക്ഷത്തിലപ്പരം ആളുകൾ വെട്ടിമരിച്ചത് എവിടെ അറിയോ? ബംഗാളിന്റെ മണ്ണിൽ. ബംഗാൾ അക്ഷരാർത്ഥത്തിൽ ചോരപ്പുഴയായി. ബംഗാൾ അക്ഷരാർത്ഥത്തിൽ ചോരപ്പുഴയായി. ആ ബംഗാളി ഞങ്ങൾ ഭരിച്ചു, കമ്മ്യൂണിസ്റ്റുകാരൻ. എത്ര കൊല്ലം അറിയോ? 34 കൊല്ലം. എത്ര? 34 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചു ആ ബംഗാൾ. ആ ബംഗാളിലേക്ക് നിങ്ങൾ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ വന്നപ്പോ 2 കൈയും നീട്ടി സ്വീകരിച്ചു ബംഗാൾ.
34 കൊല്ലത്തിനിടയിൽ ഒരു വർഗീയ കലാപുണ്ടായ ബംഗാളി. ഞങ്ങളെ വിമർശിക്കുന്ന ഒരു പറ, ഞങ്ങളെ വിമർശിക്കുന്ന ഒരു പറ, 34 കൊല്ലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചപ്പോ ബംഗാളിന്റെ മണ്ണിൽ കലാപുണ്ടായോ? 3.5 ലക്ഷം ആളുകൾ വെട്ടിമരിച്ച് ചോരപ്പുഴുകിയ ബംഗാൾ. 8 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ടു ബംഗാളിൽ. ആ ബംഗാൾ എന്ന് ഭരിക്കുന്ന മമതാ ബാനർജിയാ. ആ മമതയുടെ ബംഗാളിൽ നിന്ന് മത്സരിച്ച മഹാരാഷ്ട്രയോട്, മധ്യപ്രദേശിനോട്, ഗുജറാത്തിനോട് എന്തിനാണ് വർഗീയ കലാപത്തിലെ 4-ാം സ്ഥാനത്തിന് വേണ്ടി കണ്ണ് നഷ്ടപ്പെടുമ്പോഴേ കണ്ണിന്റെ വിലയറിയൂ. വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെ ബംഗാളിൽ വലിയ കലാപം, ഈ ആസാമിൽ വലിയ കലാപമുണ്ടായി, ബംഗാളിലുണ്ടായില്ല. ആസാമിൽ കലാപം തുടങ്ങിയപ്പോ അമ്മാണ് ആൾ ഇന്ത്യ ആസാം സ്റ്റുഡൻസ് യൂണിയൻ ആസുണ്ടായി. പ്രഫുല്ലകുമാർ മഹന്തയുടെ നേതൃത്വത്തിലുള്ള ആസാം ഗണസംഗ്രാം പരിഷത്ത് ഉണ്ടായി, വലിയ കലാപം നടന്നു. ഓർക്കുന്നുണ്ടാവും, ഒറ്റ രാത്രിയിൽ 2,800 ആളുകൾ ഔദ്യോഗിക കണക്ക് പ്രകാരം, അനൌദ്യോഗിക കണക്ക് പ്രകാരം 3,500 ആളുകൾ കൊല്ലപ്പെട്ട നെല്ലി കലാപമുണ്ടായി. ആസാം ഇങ്ങനെ കലാപത്തിൽ കത്തിയെറിയാൻ തുടങ്ങി. അങ്ങനെയാണ് 1984 ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഈ ആസാമിലെ കലാപകാരികളുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. എന്താണ് ആ കരാറ്? ആസാമിൽ പൗരത്വം പരിശോധിക്കാം. അവിടെയാണ് പൗരത്വ പരിശോധന തുടങ്ങുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ആ പരിശോധന അനന്തമായി നീണ്ടുപോയി. അതിനിടയ്ക്ക് നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ആസാമിൽ 40 ലക്ഷം ആളുകൾ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തുപോയി. എന്താ പുറത്തു പോകാൻ കാരണം? അവർ അനധികൃത കുടിയേറ്റക്കാരാണെന്ന വാദം വന്നു. അവര് കോടതിയെ സമീപിച്ചു, അവരും കോടതിയെ സമീപിച്ചു, ഈ കലാപകാരികൾ കോടതിയെ സമീപിച്ചു. അങ്ങനെ കോടതിയുടെ മുമ്പിൽ വന്നപ്പോ കോടതിയും പറഞ്ഞു അവിടെ പൗരത്വം പരിശോധിക്കണം. കുഴപ്പമില്ല, അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ പൗരത്വം പരിശോധിക്കണം. അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യയിൽ ജീവിക്കാനും വഴിയ, അത് നിയമമാണ്, അത് ശരിയാണ്, അത് അംഗീകരിക്കും വേണം, അവരുടെ പുറത്തു പോകണം. അങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് വന്നപ്പോ അതിന്റെ അവസാനത്തെ റിസൾട്ട് വന്നെന്താ? 19 ലക്ഷം ആളുകൾ അനധികൃത കുടിയേറ്റക്കാർ. 19 ലക്ഷം ആളുകൾ അനധികൃത കുടിയേറ്റക്കാർ, അതെങ്ങനെ ഉണ്ടായിരുന്നില്ല? എന്റെ കഥയിലേക്ക് ഞാൻ പിന്നെ വരാം. അങ്ങനെ 19 ലക്ഷം വന്നപ്പോ അതിൽ ബി ജെ പി ഗവൺമെന്റിനെ അസ്വസ്ഥപ്പെടുത്തിയതും അത്ഭുതപ്പെടുത്തിയതുമായ ഒരു കാര്യം നടന്നു. എന്താണ് കാര്യം? ആ 15 ലക്ഷം ആളുകളിൽ, പിന്നെ 19 ലക്ഷം ആളുകളിൽ 14 ലക്ഷം പേർ ഹിന്ദു സഹോദരന്മാർ. ഹിന്ദു സഹോദരന്മാർ. അപ്പൊ നമ്മളെ ചോദ്യതാണ്, അതെങ്ങനെ ഹിന്ദു സഹോദരന്മാരും തിരിച്ചറിഞ്ഞു? ഹിന്ദു സഹോദരന്മാരും എങ്ങനെ തിരിച്ചറിഞ്ഞു? അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം മനസ്സിലായോ? ഈ നിയമം കൊണ്ടുവന്ന രാത്രിയിൽ പിറ്റേ ദിവസം ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? ആ നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പില്ല, നടപ്പില്ല. എന്താ ആർ എസ് എസ് കാരൻ പറഞ്ഞു? കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയമം പിണറായി അംഗീകരിക്കേണ്ടി വരും, ബടായിയൊക്കെ നിർത്തിക്കാളാ. അതിന് പിണറായി വിജയൻ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആർ എസ് എസിന്റെ ഭരണഘടന നടപ്പിലാക്കലല്ല എന്റെ പണി, ഇന്ത്യൻ ഭരണഘടന നടപ്പിലാക്കലാണ് എന്റെ പണി. ആ പിണറായി പറഞ്ഞത്, അത് പിണറായിക്ക് പറയാനുള്ള ധൈര്യം എന്താ? ഇന്ത്യൻ ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം എടുത്ത് വായിക്കണം. ഇവിടെ ബഹുമാന്യനായ മുൻ എം എൽ എ സഖാവ് കുഞ്ഞിരാമേട്ടൻ ഇവിടെ ഇരിക്കുക. അദ്ദേഹം അടക്കം നിയമസഭയിൽ പ്രതിജ്ഞത എങ്ങനെയാണ്? ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു, ഇന്ത്യൻ ഭരണഘടനയെ സാക്ഷി നിർത്തിയാണ് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തത്. ഇല്ലേ, ഇവിടെ ലീഗിന്റെ ആളുകൾ അള്ളാഹുവിന്റെ നാമത്തിലെ പ്രതിജ്ഞയും, ചിലര് യേശുദേവന്റെ നാമത്തിലെ പ്രതിജ്ഞയും, ചിലര് ദൈവത്തിന്റെ നാമത്തിലെ പ്രതിജ്ഞയും, ചിലര് ദൃഢപ്രതിജ്ഞയും. അത് അവനവന്റെ ഇഷ്ടം പോലെ ചെയ്യാം. എന്തേ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞേ? ഇന്ത്യൻ ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം പറയുന്നെന്താ? ജാതി കൊണ്ട്, മതം കൊണ്ട്, വർഗം കൊണ്ട്, വർണ്ണം കൊണ്ട്, ലിംഗം കൊണ്ട്, ആണെന്നോ പെണ്ണെന്നോ എന്ന ലിംഗ വ്യത്യാസം കാണിക്കാൻ പാടില്ല. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസം പാടില്ല. ഒന്നുകൂടി മനസ്സിലാക്കിക്കോ, ഇന്ത്യൻ പാർലമെന്റിനും ഒരു നിയമസഭയ്ക്കും 14-ാം അനുച്ഛേദം എന്ന് പറയുന്ന അടിസ്ഥാന ഘടകത്തെ നിഷേധിക്കാൻ കഴിയില്ല, അത് ഒഴിവാക്കാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് ചോദ്യം മനസ്സിലായില്ല? ആസാമിൽ 19 ലക്ഷം ആളുകൾ ഉള്ളപ്പോ അതിൽ 14 ലക്ഷം ആളുകൾ ഹിന്ദുക്കളാണ്, എങ്ങനെ മനസ്സിലായി? പൗരത്വത്തിന്റെ ചോദ്യം വരുമ്പോ നാസിർ കൊളായി എന്താ മതം താൻ ചോദിക്കൂല? നാസിർ കൊളായി എന്ന പേര് കൊണ്ട് എന്റെ മതം തിരിച്ചറിയോ? തിരിച്ചറിയുമായിരുന്നു എങ്കിൽ ഒരൊറ്റ കാര്യം അത് പറഞ്ഞുതരാം.
ഇപ്പോ DYFI ഈ CPM യുവജന പ്രസ്ഥാന, ആ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറിന്റെ പേരെന്തായോ അഡ്വക്കേറ്റ് റഹീം, ആ റഹീമിന്റെ ഭാര്യന്റെ പേരെന്തായോ അമൃത. കേരള യൂണിവേഴ്സിറ്റിയിലെ ഈ പോരാട്ടത്തിന്റെ മണ്ണിൽ പോലീസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റ് രണ്ട് കാലുകളും പൊട്ടി തകർന്നു പോയ അമൃതയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തല പൊട്ടി ചോരയലിച്ച് വിരൽ നഷ്ടപ്പെട്ട, ഇന്നും വിരൽ ഇതുപോലെ തന്നെ നിൽക്കുന്ന റഹീമിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ പോരാട്ടങ്ങളുടെ ചോരമുഖങ്ങളിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടപ്പോ മതവും ജാതിയും അവർക്ക് പ്രശ്നമായില്ല. അമൃതയെ കല്യാണം കഴിച്ചു റഹീം. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഞാൻ ആദ്യമായി റഹീമിന്റെ വീട്ടിൽ പോകുന്നത് ഒരു സന്ധ്യാസമയത്ത് അസകാവ് ഞാൻ ചെന്ന് കയറുമ്പോ കാണുന്ന കാഴ്ച എന്തായോ, റഹീമിന്റെ പ്രിയപ്പെട്ട വന്യവയോധികയായ മാതാവിന് മഗ്രിബ് നമസ്കരിക്കാനുള്ള വെള്ളം പാത്രത്തിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുന്ന അമൃതയെ കണ്ടുകൊണ്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ അമൃതക്കും റഹീമിനും ആദ്യത്തെ ഒരു മകനുണ്ട്. എന്താ പേരെന്നറിയോ? ഗുൽമോഹർ. ഗുൽമോഹർ എന്ന് പറഞ്ഞാ വാഗപ്പൂർ എന്ന് പറയാം. ഗുൽമോഹറിന്റെ മതം അവർക്ക് ഇപ്പൊ രണ്ടാമതൊരു മകനുണ്ടായി. എന്താ പേരെന്നറിയോ? ഗുൽനാർ. എന്താണ് മാതളപ്പൂർ? നിങ്ങൾ പോലെ ജാതി എന്ന് പറ നിങ്ങൾ ഈ പേര് കേട്ടിട്ട് ജാതി എന്ന് പറ മതം എന്ന് പറയാ. ഇതേതേ നാട് തരങ്ങൾക്ക്? ഇത് സഖാവ് പിണറായി വിജയന്റെ മണ്ണ. ഏത് പിണറായി വിജയൻ? ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നു ചെത്തുകാരൻ കോരന്റെ മകൻ വിജയൻ. അതോടോ ചെത്തുകാരൻ കോരന്റെ മകനാ വിജയൻ അല്ലേ? ചെത്തുകാരൻ കോരന്റെ മകൻ തന്നെയാ വിജയൻ. എന്തേ ഈ വർത്തമാന കാലത്താരും കോരൻ എന്ന് പേരിടാത്ത? എന്റെ ഈ വർത്തമാന കാലത്ത് ആരും കോരൻ എന്ന് പേരിടാത്ത്? കോരൻ എന്ന് പറഞ്ഞ പേരത്ര മോശമാണെന്നുള്ള അഭിപ്രായമെങ്കില്ല. എന്റെ കോരൻ എന്ന് പേരിടാത്ത്? എന്റെ ഈ രാജ്യത്ത് ചാത്തന്റെ പേരില്ലാത്ത? എന്റെ ഈ രാജ്യത്ത് നാഗന്ന് പേരില്ലാത്ത്? എന്റെ ഈ രാജ്യത്ത് കാളി എന്ന് പേരില്ലാത്ത്? പറ. എന്റെ അങ്ങനെ പേരില്ലാത്ത? അങ്ങനെ പേര് ഇന്ന് നോക്കുങ്ങളെ, ഇന്ന് പേര് അവനവൻ ഇഷ്ടമുള്ള പേര് അവനവനിട ഇല്ലേ? അന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ തമ്പുരാക്കന്മാരുടെ പേരൊന്നും എന്റെ കോരൊന്നും ചാത്തനുമില്ല. നീ അന്നുമുണ്ട് പേര് അഭിമന്യു. പുരാണത്തിൽ നമ്മൾ പഠിച്ച പുരാണത്തിലെ അർജുന പുത്രന്റെ പേരാണ് അഭിമന്യു. വർത്തമാന കാലത്ത് അഭിമന്യു ആരാ കൂട്ടരെ? നമ്മുടെ രക്തസാക്ഷിയ, നമ്മുടെ രക്തസാക്ഷിയ അഭിമന്യു. ഓർക്കാതെ പോകാൻ കഴിയോ അഭിമന്യുവിനെ കുറിച്ച്? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ ഓർക്കുക, അഭിമന്യു കൊല ചെയ്യപ്പെട്ട് കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് എറണാകുളത്തെ തൃപ്പൂണിത്തറയിൽ സ്വരാജിന്റെ മണ്ഡലത്തിൽ ഒരു പൊതുയോം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരാ. എനിക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എറണാകുളത്താണ്. ഞാൻ കാറിൽ ഇങ്ങനെ പൂർവ്വ സഖാക്കളോട് പറഞ്ഞു, സഖാക്കളെ എന്നെ ഒന്ന് മഹാരാജാസിൽ കൊണ്ടുപോകുക. നിങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞനിയൻ അഭിമന്യു കുത്തേക്ക് മരിച്ച ആ മഹാരാജാസിന്റെ മുറ്റത്തേക്ക് നിങ്ങൾ എന്നെ കൊണ്ടുപോകുമോ? പ്രിയപ്പെട്ടവരെ, സഖാക്കൾ എന്നെ കൊണ്ടുപോയി, സഖാക്കൾ എന്നെ കൊണ്ടുപോയി. രാത്രി 11 മണിക്ക് മഹാരാജാസ് കോളേജിന്റെ പിൻമുറ്റത്ത് അരണ്ട വെളിച്ചത്തിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോ അവിടെ ഞാനിങ്ങനെ കാണാം, ആ വെളുത്ത ചുമരിൽ നമ്മുടെ കുഞ്ഞിയൻ അവസാനമായി അവന്റെ കൈ കൊണ്ട് എഴുതി വെച്ച മുദ്രാവാക്യം വർഗീയ ബന്ധുവിനെ. ആ കൂരിരുട്ടിലും ഒരു സൂര്യ തേജസ്സി പോലെ അഭിമന്യുവിന്റെ മുമ്പിൽ ഇങ്ങനെ ഉദിച്ചു നിൽക്കുക. അപ്പോഴും എവിടെ നിന്നോ ഞാനൊരു നിലവിളി കേൾക്കുക, ഇടുക്കിയിലെ വട്ടവടയിൽ നിന്ന് ഉയർന്ന നിലവിളി, മറക്കാൻ പറ്റുമോ അഭിമന്യുവിനെ? അഭിമന്യുവിനെ മറക്കാൻ പറ്റുമോ? പുരാണത്തിലെ ഇതിഹാസത്തിലെ അർജുന പുത്രന്റെ പേര് അഭിമന്യു, നമ്മുടെ രക്തസാക്ഷിയ. അത് കഴിഞ്ഞാണ് ഈ കാസർഗോഡ് ജില്ലയിലെ അബൂബക്കർ സിദ്ദീഖ്. ഇസ്ലാമിക ചരിത്രത്തിലെ രണ്ടാം ഖലീഫയുടെ പേരാണ് അബൂബക്കർ സിദ്ദീഖ് എങ്കിൽ വർത്തമാന കാലത്തിലെ ഞങ്ങളുടെ രക്തസാക്ഷിയുടെ പേരാണ് അബൂബക്കർ സിദ്ദീഖ്. ഞാൻ പറഞ്ഞു തന്നത് അഭിമന്യു അന്നുമുണ്ട് ഇന്നുമുണ്ട്. എന്റെ നമ്മുടെ നാട്ടിലെ ചാത്തൻ ഉണ്ടായി? എന്റെ നമ്മുടെ നാട്ടിലെ തമ്പുരാക്കന്മാർക്ക് ചാത്തൻ എന്ന പേരില്ലാതായി? ഓർക്കണം ഈ നാടിന്റെ പഴയ ചരിത്രം. എന്താണ് ആ ചരിത്രം? ഈ നാട്ടിലെ താഴ്ന്ന ജാതിക്കാരൻ, പിന്നോക്കക്കാരൻ, അവൻ 10 മാസം ഒരു സ്ത്രീ വയറ്റിൽ കൊണ്ടു നടന്ന് ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ ആ കുഞ്ഞിന് പേരിടാൻ അവകാശമല്ല കുട്ടരെ, ആ കുഞ്ഞിന് പേരിടാനുള്ള അവകാശമല്ല. കൊണ്ടുപോകണം തമ്പുരാന്റെ മുമ്പിലേക്ക്, ആയിത്ത ദൂരത്ത് ഇങ്ങനെ നിൽക്കണം. അപ്പൊ തമ്പുരാൻ ചോദിക്കും, എന്താണോ നിന്റെ കുട്ടി? അപ്പൊ പറയണം, അടിയൻ എന്റെ കുട്ടി ആങ്കുഞ്ഞ തമ്പുരാ. എന്നാ ചാത്തൻ എന്നിട്ടോ? എന്നാ നാഗൻ എന്നിട്ടോ? എന്നാ കോരൻ എന്നിട്ടോ? അങ്ങനെയാ എന്റെ കുട്ടി പൊങ്കുഞ്ഞ തമ്പുരാ. എന്നാ കാളി എന്നിട്ടോ? കൂളി എന്നിട്ടോ? അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു കുട്ടനെ നാട്ടില്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ പോയി 8 കൊല്ലം മുമ്പ് തൊട്ടടുത്ത ഗ്രാമത്തിന്റെ പേര് കെട്ടി ഞെട്ടി തെറിച്ചു പോയി. ഞാൻ ആ ഗ്രാമത്തിന്റെ പേരെന്താ പറയൂ? മുലച്ചിപ്പറമ്പ്. എങ്ങനെയാ പേരുണ്ടാകുന്നത് നിങ്ങൾക്ക്? പഴയ കാലത്ത് ഈ മണ്ണില് പാവപ്പെട്ട പെണ്ണുങ്ങളെ പ്രസവിച്ചാൽ, താഴ്ന്ന ജാതിക്കാരെ പ്രസവിച്ചാൽ, മൊന്തു പ്രസവിച്ച സ്വന്തം കുഞ്ഞിന് മുലയൂട്ടാൻ പറ്റൂല. ഈ മണ്ണില് കൊണ്ടുപോയി തമ്പുരാന് മുല നികുതി കൊടുക്കാം. ആ ഗ്രാമത്തിലെ നങ്ങേലി പെണ്ണ് പ്രസവിച്ചപ്പോ തമ്പുരാന്റെ കിങ്കരന്മാർ വന്നു. എന്താ വന്നെന്നറിയോ? മുല നികുതി പിടിപ്പിക്കാൻ. പാവം നങ്ങേലി പെണ്ണിന്റെ കയ്യിൽ എവിടെയുണ്ട് കൊടുക്കാൻ? ആ ധീരയായ പെണ്ണെന്താ ചെയ്തറിയോ? തന്റെ മുല അറുത്തിട്ട് ചേമ്പിലേന് വെച്ചു കൊടുത്തു തമ്പുരാന്റെ കിങ്കരന്മാരുടെ മുമ്പിൽ. ചോര വാർന്ന് പൊടഞ്ഞു വീണ് മരിച്ചു ആ മണ്ണിൽ. ഇന്നും ആ പ്രദേശം അറിയപ്പെടുന്നത് മുലച്ചിപ്പറമ്പ്.
അങ്ങനെ നങ്ങേലി പെണ്ണുമാര് മുലയെറിഞ്ഞ് ചോര ചിന്തിട്ട് നേടിയതാ. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുമ്പോ ഈ രാജ്യത്തിലെ അമ്മമാരെ ഓർക്കണം. നങ്ങേലി പെണ്ണുമാരെ മാറി മറക്കാൻ കഴിയാത്ത മണ്ണേ, ഈ മണ്ണ് നോക്കുകൾ, ചുരിദാറ്, ബ്ലൗസ്, ടോപ്പ്, എന്തൊട്ട് നടക്ക പെണ്ണുങ്ങൾക്ക്? പഴയകാലത്ത് അങ്ങനെയാണോ? തമ്പുരാന്റെ മുമ്പിൽ മാറി മറക്കാൻ കഴിയില്ല. 1850 ഈ കേരളത്തിലെ ഒരു മനുഷ്യൻ പറഞ്ഞു താന്ന ജാതിക്കാരായ പെണ്ണുങ്ങളോട്, തമ്പുരാന്റെ പുന്നു പോകുമ്പോ മാറി മറച്ചിട്ട് പോയാ മതി. അയാളെ പേര് കേട്ടോ, മമ്പുറം തങ്ങള്, മമ്പുറം തങ്ങള്. തലേക്കെട്ട് കെട്ടുമായിരുന്നു മലബാറിലെ മുസ്ലിങ്ങള്. തമ്പുരാനെ കാണുമ്പോ ഐസി തൊക്കില് വെക്കണം. മമ്പുറം തങ്ങള് പറഞ്ഞു, ഒരു പടച്ച തമ്പുരാന്റെ മുമ്പിലല്ലാതെ ഒരു തമ്പുരാന്റെ മുമ്പിലും തലേക്കെട്ട് അയക്കണ്ട. അതിനാ മമ്പുറം തങ്ങളെ നാട് കെട്ടിയത്. അതിന് പകരമാണ് മലബാറിലെ രണ്ട് വീരന്മാര് ആ സായിപ്പിനെ വെട്ടിക്കൊന്നത്. ഞാൻ അതൊക്കെ പറഞ്ഞാൽ ചുടുവെള്ളം, അതൊക്കെ പറഞ്ഞാൽ കഥ മാറിപ്പോകും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് അടക്കുന്നില്ല. എന്നിട്ട് പറയാം പേര്, പേര് കൊണ്ട് തിരിച്ചറിഞ്ഞു. എവിടെ? ആസാമിലെ ജനങ്ങളെ ഹിന്ദു എന്നും മുസ്ലിം എന്നും പേര് കൊണ്ടാ തിരിച്ചറിഞ്ഞത് അല്ലേ? ശരി, പേര് കൊണ്ട് തിരിച്ചറിഞ്ഞു. അപ്പൊ എന്തായി? രാജ്യത്തെ ഒരുപാട് ആളുകൾ ഉദ്ദേശിച്ചതല്ല, ഉദ്ദേശിക്കാത്ത രൂപത്തിലുള്ള ആളുകൾ പുറത്തുപോയി. അപ്പൊ അവരൊക്കെ അനധികൃത കുടിയേറ്റക്കാർ. ആ അനധികൃത കുടിയേറ്റക്കാരെ അംഗീകൃത കുടിയേറ്റക്കാരാക്കണം. ആക്കുന്നത് നല്ല കാര്യം. അനധികൃത കുടിയേറ്റക്കാർക്ക് അവർക്ക് ഭൂമിയൊന്നുമില്ല, അവർക്ക് എവിടെയും പോകാൻ മാർഗമില്ല എങ്കിൽ നമ്മുടെ രാജ്യത്തെ സ്വീകരിക്കണം. എന്താ കാരണം? ഈ കേരളത്തെ, ഈ ജാതി വ്യവസ്ഥയെ നടന്ന കേരളത്തെ ചൂണ്ടിക്കാണിച്ചാണ് ഒരു മഹാൻ ഈ കേരളത്തിൽ വന്നിട്ട് പറഞ്ഞു. എന്താണ്? ഈ കേരളം ഒരു ഭ്രാന്താലയമാണ്. ആരാ പറഞ്ഞ മനുഷ്യൻ? സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദനെ ലോകം അറിയുന്ന എങ്ങനെയാ? ചിക്കാഗോയിൽ ലോക മത ലോകത്തെല്ലാവരുടെ ഉള്ള മതസംഘടനകളുടെ സമ്മേളനം നടക്കുക. അവിടെ വെച്ച് സ്വാമി വിവേകാനന്ദന്റെ പ്രസംഗം നടക്കുന്ന എന്താ? മൈ പ്രദേശം സിസ്റ്റേഴ്സ് ഇൻ അമേരിക്ക. അമേരിക്കയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, ലോകം ഇങ്ങനെ ഞെട്ടിത്തെറിച്ചു പോവുക. എന്നിട്ട് പറഞ്ഞു, എന്റെ ഒരു നാടുണ്ട് ഇന്ത്യ, ഹൈന്ദവ സംസ്കാരത്തിന്റെ മണ്ണാണ്, എല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന മണ്ണാണ്, എല്ലാ അഭയാർത്ഥികളെയും സ്വീകരിക്കുന്ന മണ്ണാണ്, എല്ലാത്തിനെയും സ്വാഗതം ചെയ്യുന്ന മണ്ണാണ്. അതാണ് ഈ മണ്ണിന്റെ ഹൈന്ദവ സംസ്കാരം. അല്ലാതെ ആർ എസ് എസ് കാരൻ ഹൈന്ദവ സംസ്കാരമല്ല. എല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന, എല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന, എല്ലാ അഭയാർത്ഥികളെയും സ്വീകരിക്കുന്ന എന്റെ മണ്ണ്, പവിത്രമായ മണ്ണ്, സ്വാമി വിവേകാനന്ദൻ. ആ സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞ ഈ മണ്ണ് ഒരു ഭ്രാന്താലയമാണ് ഇല്ലേ? അത്ര സംസ്കാരമുള്ള ഹൈന്ദവ സംസ്കാരത്തിൽപ്പെട്ട ആളുകൾ അവരെങ്ങനെയാ ഈ ലിസ്റ്റിൽ വന്നു? അപ്പോ അവരെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന ഈ രാജ്യം ഉൾക്കൊള്ളണം. അപ്പോ അഭയാർത്ഥികളെ ഇന്ത്യയിലേക്ക് സ്വീകരിക്കാൻ ഇവരൊരു മാനദണ്ഡം വെച്ചു. അവിടെയാണ് പ്രശ്നം. എന്താ മാനദണ്ഡം? അവിടെയാണ് പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നത്. എന്താണ് പൗരത്വ ഭേദഗതി ബില്ല്? ഈ അഭയാർത്ഥികളിൽ മുസ്ലിംകൾ ഒഴിച്ചുള്ള ബാക്കി എല്ലാവർക്കും പ്രവേശനം. മുസ്ലിംകൾ ഒഴിച്ചുള്ള ബാക്കി എല്ലാവർക്കും പ്രവേശനം. അതിന് പറഞ്ഞ കാരണം എന്തൊക്കെയാണ്? തൊട്ടടുത്ത അയൽ രാജ്യമായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ. ബി ജെ പിക്കാരുണ്ട് അവിടെ? പടന്നേല് കുറവായിരിക്കും അല്ലെ? പടന്നേല് ബി ജെ പിക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അല്ലെ എന്നെ കേൾക്കുന്ന ബി ജെ പിക്കാരുടെ മനസ്സിലാക്കിക്കോ. നിങ്ങളെ പറഞ്ഞ ഈ വാചകത്തില് ആദ്യത്തെ വാചകം തന്നെ തെറ്റി. എന്താണത്? ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ, ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശ്, ഇന്ത്യയുടെ അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യൻ അയൽ രാജ്യമല്ല. അഫ്ഗാനിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ ഒക്കിപ്പൈ കാശ്മീർ, പാക്കദീന കാശ്മീർ ഉണ്ട്. കാശ്മീർ പറയുമ്പോൾ നമുക്ക് പറയാൻ സമയം കിട്ടുകയാണെങ്കിൽ അതിനപ്പുറത്താണ് സൗദി അറേബ്യ. സൗദി അറേബ്യ ഇന്ത്യന്റെ പുറത്തുള്ള ഇസ്ലാമിക രാജ്യമാണ്. ഇന്ത്യ ആ രാജ്യത്തെ സ്പർശിക്കാന് ഇന്ത്യയുടെ അതിർത്തി രാജ്യമാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇന്ത്യയുടെ അതിർത്തി രാജ്യമാണ്. ആ ബംഗ്ലാദേശ് നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയ രാജ്യമാണ്. അതൊക്കെ തർക്കത്തിൽ പോട്ടെ. അവിടെ പീഡനം അനുഭവിച്ച മതന്യൂനപക്ഷങ്ങൾ അവർക്ക് കൊടുക്കുന്ന പറഞ്ഞ്, അതുകൊണ്ടാണ് മുസ്ലിങ്ങളെ ഒഴിവാക്കാനുള്ള ഒരു മാർഗം കണ്ട്. എന്നാലൊരു ചോദ്യം ഇവിടെ ഉണ്ടോ നിങ്ങൾ അറിഞ്ഞൂടാ? അഹമ്മദിയാക്കൾ ഉണ്ട് ഇവിടെ എന്റെ നാട്ടിലെ വാക്കുടിയത്തൂര്. ഇവിടെ ഞാനിപ്പോ ബാങ്ക് ഇങ്ങനെ കേട്ടപ്പോ ഇങ്ങനെ രണ്ട് മൂന്ന് ബാങ്കാ കേട്ട്. എന്റെ നാട്ടിലെ അങ്ങാടിയിൽ 5 ബാങ്കാ, അതിലൊരു ബാങ്ക് അഹമ്മദിയ പള്ളിന. 32 കുടുംബങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങൾ കോടിക്കോട് വന്നാൽ മുതലക്കുളം മൈതാനിയുടെ ആ വളവിൽ കാണാം ഒരു പള്ളി, അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്. ഈ കണ്ണൂരിലുണ്ട്, ചെവ്വൂരുണ്ട്, പിന്നെ കുറെ സ്ഥലത്തുണ്ട് അഹമ്മദിയാക്കൾ. എന്താ അവരുടെ വ്യത്യാസം? പ്രവാചകന് ശേഷം നബി ഉണ്ട് എന്ന് അവർ പറയുന്നു. മീർസ ഗുലാം അഹമ്മദ് ഖാദിയാൻ, പഞ്ചാബിലെ ഖാദിയാനിൽ ജനിച്ച മീർസ ഗുലാം അഹമ്മദ് അവിടെയാണ്, അദ്ദേഹമാണ് നബി എന്നാണ് അവർ പറയുന്നത്. ആ അവർ പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചവരാണ്. ആ പാകിസ്ഥാനിൽ ഏറ്റവും പീഡനം അനുഭവിച്ചത് ആരുടെ മുഖാന്തരാണ്? ഈ
ജമാഅത്തെ ഇസ്ലാമിന്റെ മൗദൂദിയുടെ നിർദ്ദേശപ്രകാരം കലാപമുണ്ടായി, ഒരുപാട് ആളുകളെ കൊന്നു. നിസാർ കമ്മീഷൻ അന്വേഷണ കമ്മീഷനെ വെച്ചു, മൗദൂദി അടക്കം കുറ്റക്കാരനാണെന്ന് ആ കമ്മീഷൻ കണ്ടെത്തി. നേരത്തെ ഞാൻ പറഞ്ഞ ബംഗ്ലാദേശ് സംഭവത്തിൽ ഒന്നുകൂടി ഉണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാത്തത്. 1984 ഇതേ ബംഗ്ലാദേശിൽ ഈ മുജീബ് റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നു. ഷെയ്ഖ് ഹസീന 10-32 ആളെ തൂക്കിക്കൊന്നു. എന്തിനാണ്? ഈ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് കൂട്ടക്കൊല നടത്തിയതിൽ അതിൽ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീർ അടക്കം 38 പേർ ജമാഅത്തുകാർ. എന്താ ജമാഅത്തുകാർക്ക് പറയാനുള്ളത്? അതിന്റെ വിശദീകരണത്തിലേക്ക് ഇന്ന വരാ. ഞാൻ പറഞ്ഞത് ഈ കാദിയാനികൾ അവര് 2.5% ആ പാകിസ്ഥാനിൽ അവർ ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിൽ അഭയാർത്ഥി പിന്നെ ഇത് കൊടുക്കും. മുസ്ലിം ഭൂരിപക്ഷങ്ങളുടെ മുസ്ലിങ്ങളുടെ മർദ്ദനമേറ്റ് വരുന്നവർക്കൊക്കെ ഇന്ത്യ രാജ്യത്ത് പൗരത്വം കൊടുക്കുമെന്ന് പറയുന്ന BJP ഈ അഹമ്മദിയാക്കൾക്ക് പൗരത്വം കൊടുക്കുമോ? കൊടുക്കൂല. എന്താ കാരണം? അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എന്നാണ് അവരുടെ പേര്. മുസ്ലിം പേരുണ്ടോ? പിന്നെ BJP കൊടുക്കൂല. ഇന്ത്യയിലെ കന്യ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ എന്ന് പറഞ്ഞ BJP നേപ്പാൾ ഇന്ത്യയുടെ അയൽരാജ്യ കൊടുക്കോ? അവരുടെ അഭയാർത്ഥികൾ വന്നാൽ കൊടുക്കോ? ഭൂട്ടാൻ ഇന്ത്യയുടെ അയൽരാജ്യമാണ്, അവിടുന്ന് വന്നാൽ കൊടുക്കോ? പോകട്ടെ. ശ്രീരാമന് പിന്നെ സീതയെ അപഹരിച്ചു കൊണ്ടുപോയ പിന്നെ രാവണനെ തേടി അരിമാൻ ചാടിയ ഒരു രാജ്യമുണ്ട്, ലങ്ക, ശ്രീലങ്ക. ആ ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന അഭയാർത്ഥികൾ എത്രയാ? കുട്ടക്കൊലയാ നടത്തിയ സിംഹളര് ശ്രീലങ്കയില് എത്ര ലക്ഷം? 10,000,000 തമിയന്മാരെ കൊന്നു, തമിഴ് പുലികളെ. 9% മുസ്ലിങ്ങൾ, 12% തമിയന്മാർ, അതായത് ഹിന്ദു മത വിശ്വാസികൾ. അവരെ അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലുണ്ട്. എന്തേ അവർക്ക് പൗരത്വം കൊടുക്കുക BJP പറയാത്തതെന്താ? അപ്പൊ അവരുടെ ഉദ്ദേശം എന്താ? പാകിസ്ഥാൻ എന്ന മതരാജ്യത്തെ ചൂണ്ടിക്കാണിക്കാൻ മുസ്ലിം, കണ്ടോ? ബംഗ്ലാദേശ് എന്ന മതരാജ്യത്തെ ചൂണ്ടിക്കാണിക്കുക, കണ്ടോ? മുസ്ലിം വിഭജിക്കുക, വിഭജിച്ച് ഭരിക്കുക. ഇല്ലേ, ഇന്ത്യ രാജ്യത്തെ പൊതുമുതൽ കിട്ടുന്ന വിലക്ക് വിൽക്കുക. അവര് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഏകദേശം മുഴുവൻ വിറ്റു, ഇനി വിൽക്കാനെന്തെങ്കിലും ബാക്കിയുണ്ടോ? ഈ ബംഗ്ലാദേശ് യുദ്ധം തന്നെ ഒന്നുകൂടി നമ്മൾ റീവൈൻഡ് ചെയ്തെടുക്കുക. ആ ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഇന്ത്യയുടെ പാറ്റൻ ടാങ്കുകൾ കുതിച്ചു വാങ്ങി പാകിസ്ഥാനിലേക്ക്, ഇന്ത്യയുടെ വിമാനങ്ങൾ ബോംബിട്ടു ഇസ്ലാമാബാദിൽ, കറാച്ചിയിൽ, ഡാക്കയിൽ, ബോംബെയിലെ തുറമുഖത്തിൽ നിന്ന് ഇന്ത്യൻ മുങ്ങിക്കപ്പലുകൾ അറബിക്കടന്റെ ആയങ്ങളിലേക്ക് മുങ്ങി പൊങ്ങിയത് കറാച്ചിയിൽ ബോംബ് വർഷിച്ചു, പാകിസ്ഥാനെ തകർത്തു, യുദ്ധത്തിൽ ഇന്ത്യ ജയിച്ചു. പക്ഷെ ആ യുദ്ധത്തിൽ ഇന്ത്യക്ക് വലിയൊരു പ്രയാസമുണ്ടായി. എന്താണ്? ഇന്ധനക്ഷാമുണ്ടായി. എന്താ കാരണം? ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന BPCL അന്നൊരു സ്വകാര്യ കമ്പനിയുടേതാണ്. അവർ ഇന്ധനം കൊടുത്തില്ല ഇന്ത്യൻ സൈന്യത്തിന്. ഇന്ത്യ തിരിച്ചറിഞ്ഞു. എന്ത് ചെയ്തു? ഈ യുദ്ധം കഴിഞ്ഞപ്പോ ആ കമ്പനിയെ ദേശവൽക്കരിച്ചു. എന്റെ പ്രിയപ്പെട്ട BJP അതിന്റെ പേരാണ് ഭാരതീയ പെട്രോളിയം കമ്പനി ലിമിറ്റഡ് അഥവാ BPCL എന്ന് രൂപീകരിച്ച്. അന്ന് മുതൽ ഞാൻ ഈ പ്രസംഗിക്കുന്ന ഈ നിമിഷം വരെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ലാഭം കഴിഞ്ഞ വർഷം മാത്രം 55,000 കോടി രൂപയുടെ ലാഭം. ഈ കേരളത്തിൽ കൊച്ചിയിലടക്കം അവർക്ക് റിഫൈനറി ഉണ്ട്, 1,000,000 പെട്രോൾ പമ്പ് ഉണ്ട്, അത് കൈമുട്ടത്തിന് വിൽക്കാൻ പോകും. അരെ BJP അത് ലേലത്തിൽ പിടിക്കാൻ പോകുന്ന രണ്ട് ആൾക്കാരാണ്. ഒന്ന് ഒരു അമേരിക്കൻ കമ്പനി, രണ്ടാമത്തോ സൗദിയിലെ ഒരു മുതലാളി. BJP സൗദി മുതലാളി ആരാ? മാപ്പള മുസ്ലിം. അതെന്റെ പങ്ക് പറ്റുന്നത് കൊടുക്കാൻ? ഓന്റെ കായുണ്ട്, മുക്കാലുണ്ട്. അപ്പൊ മതം പ്രശ്നമല്ല. ഇല്ലേ, ഇവരിങ്ങനെ BJP പറയുന്ന ഒരു കാര്യം കേട്ടു. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പാവപ്പെട്ട മനുഷ്യനായിരുന്നു, ഇന്ത്യൻ ഒരു റെയിൽവേ സ്റ്റേഷനിലെ ചായ കച്ചവടക്കാരനായിരുന്നു. ആയിക്കോട്ടെ, അവിടുന്ന് വളർന്ന് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായപ്പോ ആ റെയിൽവേ സ്റ്റേഷൻ അടക്കം വിൽക്കുക. അതിന് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പീഡിയയിലെ ചായ പീഡിയയിലെ ഒരു കച്ചവടക്കാരൻ രാവിലെ പീഡിയ തുറന്നാൽ അയാളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആഗ്രഹം എന്താ? അലമാരയിൽ ഉണ്ടാക്കി വെച്ച പലഹാരമൊക്കെ വൈകുന്നേരാകുമ്പോത്തിന് വിറ്റ് തീർക്കണം. അയാളുടെ കയ്യിൽ ഉണ്ടായ കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യ ഉണ്ടാക്കിയ പലഹാരങ്ങൾ അലമാരയിൽ ഇങ്ങനെ വെച്ചത് ഓരോന്നെടുത്തിട്ട് മൂപ്പരെ വിൽക്കുക. ഇല്ലേ, അതിന്റെ ലാഭം എന്ത്? എങ്ങനെ കിട്ടി? ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താണെന്നുള്ളത് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് കിടക്കാം. ഇത് കഴിഞ്ഞിട്ട് അവിടെ ഞാൻ പറയണ്ടേ? ഇല്ലേ, അപ്പോ ഈ ആസാമിലെ പൗരത്വ പ്രശ്നം പരിഹരിക്കാൻ അതിൽ വിഭജനം ഉണ്ടാക്കി. അവിടെയാണ് പൗരത്വ ഭേദഗതിയിൽ നമ്മുടെ എതിർപ്പ്. ഈ മുസ്ലിമിന് കൊടുക്കില്ല, മുസ്ലിമിന് കൊടുക്കില്ല. ഒരു പ്രത്യേക മതവിഭാഗത്തെ എതിർക്കുകയാണ്. അങ്ങനെ എതിർക്കുന്നതിനിടയിൽ BJP വീട്ടിൽ കയറിയിട്ട് ഒരു പ്രചരണം ഉണ്ട്. അതിനാണ് എന്റെ പലരും എന്റെ വീട്ടിലേക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസ് വെക്കുന്നത്. എന്താ BJP പറയുന്നത്? ഒരു പറയാണ് അന്യ സംസ്ഥാനം അന്യ രാജ്യത്ത് നിന്ന് വന്ന അഭയാർത്ഥികളെ മാത്രമേ അത് ബാധിക്കുള്ളൂ, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവരെ ഇത് ബാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഭേദരാണ്ട, ഞങ്ങൾ ശരിയാക്കി തരാം. ആരായി ഞങ്ങള്?
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ജാഥ പോകുമ്പോ വേലിക്കരികിൽ നിന്നതിന്റെ പേരിൽ പമ്പ് കടിച്ചിട്ട് മരിച്ചിട്ട് പോലുമില്ലാത്ത ബിജെപിക്കാരൻ എന്റെ നാട്ടിലുണ്ട്. ഇനി ഒരാക്കുട്ടിയാക്കാൻ മൂപ്പർക്ക് സ്വാതന്ത്ര്യ സമര പെൻഷൻ കിട്ടി, എന്തിനാണെന്നറിയോ? ഗാന്ധിജി പറഞ്ഞു നിയമം ലംഘിക്കണം, അന്ന് സീറ്റ് കളിക്കണ നിയമം ലംഘന, മൂപ്പര് അത് ലംഘിച്ച് സീറ്റ് കളിക്കാൻ പോയി, അതിന് മൂപ്പർ കിട്ടി. അതുപോലും കിട്ടിയ അവകാശം പറയാനില്ലാത്തവനാണ് ആര്? ഈ ബിജെപിക്കാരൻ ഇല്ലേ, ആർ എസ് എസ് കാരൻ. എന്നിട്ട് ഓരോരുത്തരെ കൊണ്ടുവരും, അതൊക്കെ പറഞ്ഞാൽ നമ്മുടെ വിഷയം പറഞ്ഞാൽ അതിലേക്ക് കിടക്കുന്നില്ല. അവര് പറയുന്ന പറഞ്ഞു അന്യ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന് കുടിയേറിയവരെ മാത്രമേ ബാധിക്കുള്ളൂ, ഇന്ത്യയിൽ ജനിച്ച് ജീവിച്ചവരെ അത് ബാധിക്കില്ല. ഒറ്റ ചോദ്യം. സ്കൂളിൽ ആദ്യം വിളിക്കുമ്പോ എന്റെ പേര് ആദ്യം വിളിക്കും, എന്താ കാരണം? ഞാൻ നാട്ടിലെ അധികാരിന്റെ മകനായതല്ല, എന്റെ വാപ്പയ്ക്ക് പൈസ ഉണ്ടായതുകൊണ്ടല്ല, എന്റെ വാപ്പ മരിക്കുന്നവരെ പള്ളി കമ്മിറ്റി പ്രസിഡന്റായി അതുകൊണ്ടല്ല. എന്താ വിളിക്കാനുള്ള കാരണം? എന്റെ പേര് അബ്ദുൽ നാസർ എന്നാണ്. നിങ്ങളിപ്പോ ഈ നാസർ കൊളായി എന്നൊക്കെ വിളിക്കുന്നത് എന്റെ വീട്ടുപേരും കൂടി ചേർത്തിട്ടാ. ഞാൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പരിപാടി കൊളായി എന്ന് പറയാനുള്ള ഒരു എളുപ്പത്തിന് കൂടിയിട്ടാണ് നാസർ കൊളായി പറയുന്നത്. എന്റെ യഥാർത്ഥ പേര് അബ്ദുൽ നാസർ എന്നാണ്. അതുകൊണ്ട് ആ എന്ന മലയാള പിന്നെ അക്ഷരമാലയില് ആ എന്ന വാചകത്തിൽ നിന്നാണ് എന്റെ പേര് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലും അങ്ങനെ തന്നെയാണ് അബ്ദുൽ നാസർ. അതുകൊണ്ടാണ് അബ്ദുൽ നാസർ, അബ്ദുൽ ഗഫൂർ, അബ്ദുൽ അസീസ്. അസീസിന് എന്നെ വിളിക്കുന്നതിന് മുമ്പ് വിളിക്കും, എന്താ കാരണം? അബ്ദുൽ ആണ്ട് അസീസിനു ആണ്ട്, അബ്ദുൽ ഏണ്ട് അസീസിനും ഏണ്ട്, അബ്ദുൽ അസീസ്, അബ്ദുൽ നാസർ, അശോകന്, അരവിന്ദന്, ഇങ്ങനെ വിളിക്കും. ഏ പ്രകാരം? പിന്നെയോ വീരാനെ വിളിക്കും, ഭാസ്കറിനെ വിളിക്കും, പിന്നെയോ ചന്ദ്രനെ വിളിക്കും, ഷേഖുട്ടിനെ വിളിക്കും. യക്കൂബ് വൈസി നമ്മുടെ എ പി വിഭാഗത്തിന്റെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവാദ്യം, അതിന്റെ മദ്രസ കമ്മിറ്റിയിലൊക്കെ സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം. എന്റെ സുഹൃത്ത യക്കൂബിനെ അവസാനമായിട്ട് വിളിക്കുക, എന്താ കാരണം? വൈ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിനാണ് യക്കൂബിന്റെ പേര് കൊടുക്കുന്നത്. എന്റെ ക്ലാസ്മേറ്റ് എന്റെ കളിക്കൂട്ടുകാരി സൂറ, സൂറനെ വിളിക്കൽ അവസാനമാണ്, എന്താണ്? ZHR സൂറ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സെഡ് അവസാനമാണ്. ഞാൻ ഇന്ത്യയിൽ ഒരാൾ വരികയാണ്, ഇന്ത്യയിൽ ഒരാൾ ഇങ്ങനെ വന്നിട്ട് ആദരടിക്കാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരാളെ പേര് ഇങ്ങനെ വിളിക്കാണ്, ആദ്യം മുതൽ വിളിക്കണം. അതിന് ആ എന്ന അക്ഷരമല്ല, അതിന് ക്രമം എന്താണ്? ഇന്ത്യയിലെ പ്രഥമ പൗരൻ. അടിവരണം ബിജെപിക്കാരൻ, പ്രഥമ പൗരൻ. ഇന്ത്യയിലെ പ്രഥമ പൗരനാരാണ്? ഇന്ത്യയിലെ രാഷ്ട്രപതി. ഇന്ത്യയിലെ പ്രഥമ വനിതയാരാണ്? രാഷ്ട്രപതിന്റെ ഭാര്യ. ഇന്ത്യയുടെ പ്രഥമ വനിതയായിരുന്നു ഫക്കറുദ്ദീൻ അലി അഹമ്മദ്. മറക്കാൻ പറ്റുമോ? ശങ്കൈസ് വീക്കിലി കാർട്ടൂണിസ്റ്റ് ശങ്കർ, ശങ്കൈസ് വീക്കിലിൽ വരച്ച ചിത്രം ഇപ്പോഴും ലോക പ്രസിദ്ധമാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോ ബാത്റൂം ടബിലി ഇരുന്നിട്ട് മൂപ്പർ ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കുന്ന ചിത്രമുണ്ട്. ആര്? ഇന്ത്യയുടെ രാഷ്ട്രപതി ഫക്കറുദ്ദീൻ അലി അഹമ്മദ്. ആ ഫക്കറുദ്ദീൻ അലി അമ്മന്റെ പേരക്കുട്ടിനോട് ആസാമിന് പേര് പറയാണ്, എന്റെ വലിയപ്പ ഇവിടെ ജീവിച്ചിരിക്കുന്ന തെളിവില്ല, ഓന്റെ തലക്ക് വെളിവില്ല എന്നല്ല പറഞ്ഞതർത്ഥം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് പ്രഥമ പൗരൻ ഫക്കറുദ്ദീൻ അലി അഹമ്മദ് അയാളെ പേരക്കുട്ടിനോട് പറയാണ്, അനക്ക് പൗരത്വം തരാൻ നിവൃത്തില്ല, എന്താ കാരണം? എന്റെ വലിയപ്പ, വാപ്പന്റെ വാപ്പ ഇന്ത്യയിൽ ജീവിച്ചിരുന്നുള്ള തെളിവില്ല. എങ്ങനെയുണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ മനുഷ്യനെ ഈ രാജ്യത്ത് ജീവിച്ചതിന് തെളിവില്ല? സലാഉള്ളാഖാൻ അറിയോ? ബിജെപിക്കാരൻ സലാഉള്ളാഖാൻ അറിയോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. പാകിസ്ഥാന്റെ പട്ടാളക്കാരാണ്, മുസ്ലിമാണ്. ആ മുസ്ലിമായ പട്ടാളക്കാരൻ വെടിവെക്കുമ്പോ ഞാൻ മുസ്ലിമാണ് അതുകൊണ്ട് വെടിവെച്ച ശരിയാവാനാണോ? അല്ല, ചെന്നനാട് പറന്ന നാട്. ആ പറന്ന നാടിന് വേണ്ടി ഓരടിച്ച് പാകിസ്ഥാന്റെ പട്ടാളക്കാരെ നിരനിരയായി വെടിവെച്ചു കൊന്ന് ഇന്ത്യൻ പട്ടാളത്തിന് വിജയം നേടിയപ്പോ സലാഉള്ളാഖാൻ എങ്ങോട്ട് വിളിച്ചു? ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവനിലേക്ക് വിളിച്ചു. അത്യംശയായി നിന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി ആ നെഞ്ചത്ത് ഒരു പതക്കം കുത്തിക്കൊടുത്തു, വീരപതക്കം. ഇതിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യയിലെ പൗരന്മാരെ കാത്തതിന്. ആ മനുഷ്യനോട് സലാഉള്ളാഖാനോട് ആ ഈ ആർ എസ് എസ് കാരൻ പറയാണ്, എന്താ പറയുന്നത്? ആസാം എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരനാന്നുള്ളതിന് തെളിവില്ല. ഇങ്ങനെ ഇന്ത്യ രണ്ട് യുദ്ധം നടത്തിയ പാകിസ്ഥാനുണ്ട്, യുദ്ധത്തിന് സമാനമായ മറ്റു നടത്തി കാർഗിൽ യുദ്ധം. നൂറുകണക്കിന് ഇന്ത്യൻ പട്ടാളക്കാര് അവിടെ മരിച്ചു വീണു. ആ കാർഗിൽ യുദ്ധ വീരൻ അദ്ദേഹത്തിന്റെ പേര് മറന്നു, അദ്ദേഹത്തെ ഇന്ത്യൻ രാഷ്ട്രപതി അങ്ങ് പിന്നെ ആദരിച്ചു. അയാളോട് പറയാണ് ഈ ഇന്ത്യൻ പൗരനാളിലും തെളിവില്ല. കാർഗിൽ ഓർമ്മയുണ്ടോ ബിജെപിക്കാർക്ക്? ഓർമ്മിക്കാൻ ഒരു എളുപ്പ മാർഗം ഞാൻ പറഞ്ഞുതരാം, എന്താ അറിയോ? കാർഗിൽ യുദ്ധത്തിൽ മരിച്ചു വീണ പട്ടാളക്കാരുടെ മൃതശരീരം നാട്ടിലെത്തിക്കാൻ എയർ കണ്ടീഷൻ ശവപ്പെട്ടി ഉണ്ടാക്കിയിട്ട് അതിന്റെ പേരിൽ കോടികൾ അടിച്ചു മാറ്റിയ പാർട്ടിയുടെ പേരാണ് ബിജെപി. പെട്ടെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്, മനസ്സിലായോ നിങ്ങൾക്ക്? അവർക്ക് പൗരത്വമില്ല. എന്താണ് പ്രശ്നം? എന്താ അതിന്റെ അടിസ്ഥാന പ്രശ്നം? അവിടേക്കാണ് നമ്മൾ മടങ്ങേണ്ടത്. എന്താണ് അടിസ്ഥാന പ്രശ്നം? ഇത് 2020 നൂറുകൊല്ലം പുറകിലേക്ക് പോവുക. 1920 അന്നാണ് ഗോൾവാൾക്കാർ. ആരായിരുന്നു ഗോൾവാൾക്കാർ? ഈ സവാർക്കാർ. അദ്ദേഹം ബ്രിട്ടീഷുകാരോട് മാപ്പെഴുതി കൊടുത്തു. സവാർക്കാർ മാത്രമല്ല കേട്ടോ, ഇവിടെ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ ശത്രു രാജ്യമാണെന്ന് പറയുന്ന ബിജെപിക്കാരനൊരു പേര് ഓർമ്മയുണ്ടോ? രാജ റാണ പ്രതാപ്. അയാൾ ഇന്ത്യയിൽ നിന്ന് പോയി
അഫ്ഗാനിസ്ഥാനിൽ പോയി അവിടെ വെച്ചൊരു രാജ്യം രൂപീകരിച്ചു ഇന്ത്യയുടെ പേര്. അതിന്റെ വിദേശകാര്യമന്ത്രിയുടെ പേരെന്താ നിങ്ങൾക്ക്? ചെമ്പകരാമൻ പിള്ള. തിരുവനന്തപുരത്തുകാരൻ ചെമ്പകരാമൻ പിള്ള. ഈ രാജ റാണ പ്രതാപ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാക്കിയ ഒരു അദ്ദേഹത്തിന്റെ ഭാവനയിൽ ഉണ്ടാക്കിയ ഒരു രാജ്യം ഇന്ത്യക്ക് പുറത്ത് അഫ്ഗാനിസ്ഥാനിൽ ആ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾ മുഴുവൻ സഹായിച്ചു. രാജ റാണ പ്രതാപ് സിംഗിനെ ബി ജെ പിക്കാർക്ക് ഓർമ്മയില്ലെങ്കിൽ എളുപ്പത്തിൽ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചുതരാം. ശ്രീകൃഷ്ണൻ ജനിച്ച നാടിന്റെ പേരെന്താണ്? മധുര. ആ മധുരയിൽ നിങ്ങളുടെ ഒരു നേതാവ് മത്സരിച്ചിരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി. ഈ വാജ്പേയി ആരെന്നറിയോ? 300 ആളുകളോടൊപ്പം ബ്രിട്ടീഷുകാർക്ക് ഒരുമിച്ച് മാപ്പെഴുതി കൊടുത്തു, ഞങ്ങൾ ഇനി ബ്രിട്ടീഷുകാർ പറയുന്നത് അനുസരിച്ച് ജീവിച്ചോളാ, ഞങ്ങൾക്ക് മാപ്പാക്കണേ. പടച്ചോലാണല്ല, ബ്രിട്ടീഷുകാരനോട് മാപ്പെഴുതി കൊടുത്തു പോയ വാജ്പേയി 1957 മധുരയിൽ മത്സരിച്ചപ്പോ അയാളെ 46,000 വോട്ടിന് തോൽപ്പിച്ച മനുഷ്യന്റെ പേരാണ് രാജ റാണ പ്രതാപ് സിംഗ്. നിങ്ങൾക്ക് അപ്പൊ മാപ്പെഴുതി കൊടുത്തതിന്റെ ചരിത്രം നമ്മൾ പറയണ്ട. ഈ സവർക്കർ 1920 എഴുതിയ ഒരു പുസ്തകമുണ്ട് വിചാരധാര. ആ വിചാരധാരയുടെ പേജ് നമ്പർ 19 അടിക്കുക. എന്താ പേജ് നമ്പർ 19 പറയുന്നു? നമ്മൾ അതിനു മുമ്പ് പറയുന്നു, നമ്മൾ ബ്രിട്ടീഷുകാരോട് പോരടിക്കാനുള്ളതല്ല ഇന്ത്യയുടെ യൗവനം. ഇന്ത്യയുടെ യൗവനം ബ്രിട്ടീഷുകാരോട് പോരടിച്ച് തീർക്കണ്ട, നമ്മുടെ പോരാട്ട വീരം തീർക്കണ്ട. നമ്മൾ പോരാടുന്നത് ബ്രിട്ടീഷുകാരനോടല്ല, പിന്നെ ആരോടാണ്? 3 ശക്തികളോടാണ്. ആ ശക്തി ഏതാണ്? പേജ് നമ്പർ 19 ഒന്നാം ശത്രു മുസ്ലിം. പേജ് നമ്പർ 20 രണ്ടാം ശത്രു ക്രിസ്ത്യാനി. പേജ് നമ്പർ 3 മൂന്നാം ശത്രു കമ്മ്യൂണിസ്റ്റുകാർ. മനസ്സിലായെന്നൊക്കെ? മൂന്നാം ശത്രു ആരാണ്? കമ്മ്യൂണിസ്റ്റുകാർ. കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞോ? ഇല്ല. വേറെ ഏതെങ്കിലും പാർട്ടിനെ പറഞ്ഞോ? ഇല്ല. മൂന്നാം ശത്രു കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോ ആ 1921 സവാർക്കർ എഴുതിയ പുസ്തകം ഈ പ്രാവർത്തികമായി കൊണ്ടുവരുവാൻ കൃത്യമായി 100 വർഷത്തെ പ്ലാനെടുത്ത് 2020 അവർ പറയുകയാണ്. ആർക്കെതിരിൽ? ആദ്യം മുസ്ലിമാനെതിരെ. അത് പറഞ്ഞപ്പോഴാണ് പിണറായി വിജയൻ പറഞ്ഞത് കേരളത്തിൽ അത് നടപ്പാകില്ല. അപ്പോഴാണ് ബി ജെ പിക്കാരൻ പറഞ്ഞത് ഇന്ത്യയുടെ പാർലമെന്റ് പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കേണ്ടി വരും. അപ്പോഴാണ് പിണറായി പറഞ്ഞത് RSSന്റെ ഭരണഘടന നടപ്പിലാക്കലല്ല എന്റെ പണി, ഇന്ത്യയുടെ ഭരണഘടന നടപ്പിലാക്കലാണ്. അപ്പൊ എന്താ RSSന്റെ ഭരണഘടന? അതൊന്ന് നോക്കണല്ലോ. 1947 സ്വാതന്ത്ര്യം കിട്ടി. 1955 ഇന്ത്യയുടെ ഭരണഘടന പ്രഖ്യാപിച്ചു എന്ന് ഞാൻ ആമുഖമായി പറഞ്ഞു. ആ ഭരണഘടന പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ഒരു ലേഖനം വന്നു. എന്താണ് ആ ലേഖനം? ആ ലേഖനം പറയുന്നു, ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള ഭരണഘടന വിദേശ രാജ്യങ്ങളുടെ ഭരണഘടനയാണ്, വിദേശ രാജ്യങ്ങളുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന ഇന്ത്യക്ക് ശരിയാവില്ല. ആരാ പറഞ്ഞത്? RSS, അവരുടെ മുഖപത്രമായ ഓർഗനൈസർ. 1955 അപ്പൊ ഇന്ത്യക്കൊരു ഭരണഘടന വേണമല്ലോ. അതോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്ത്യയുടെ ഭരണഘടന മനുസ്മൃതിയാണ്. എന്താണ് മനോസ്മൃതി? ഇന്ത്യയിലെ ഹിന്ദുവിനെ നാടായി തിരിച്ചു. ആരാണത്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ബ്രഹ്മാവിന്റെ മുഖത്തിൽ നിന്നുണ്ടാക്കിയവർ ബ്രാഹ്മണർ, അവർ ദൈവതുല്യരാണ്. കാൽപാദത്തിൽ നിന്നുണ്ടാക്കിയവർ ആര്? ശൂദ്രൻ. അവന് ഈ ബ്രഹ്മാവിന്റെ ബ്രാഹ്മണ്യത്തിന് അടിമപ്പണി ചെയ്യാൻ വിധിക്കപ്പെട്ടവനാണ്. ആരാ ശൂദ്രന്? നായർ വിഭാഗത്തിലെ ചില ആളുകൾ ശൂദ്രനിലിടും. നിയമ വിഭാഗം പൂർണ്ണമായി ശൂദ്രനിൽ പെടില്ല. ഈ ശൂദ്രനും അല്ലാത്തൊരു മനുഷ്യണ്ട് ഈ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം. ആരാണത്? ദളിതർ, ആദിവാസികൾ. ആ ദളിതരെയും ആദിവാസികളെയും മനുഷ്യരായി പോലും കാണുന്നില്ല. അതുകൊണ്ടാ നേരത്തെ പറഞ്ഞു, മാറി മറക്കാൻ പാടില്ല, വില കൊടുക്കാൻ പാടില്ല, അദ്ദേഹങ്ങൾക്ക് പേര് വിളിക്കാൻ പാടില്ല. അവർ മനുഷ്യരല്ല. ആരെ? ദളിതർ മനുഷ്യരല്ല, ആദിവാസികൾ മനുഷ്യരല്ല. ആരാ പറയുന്നത്? ഈ മനുസ്മൃതി, അതാണ് ഇന്ത്യയുടെ ഭരണഘടന ആക്കണം എന്ന് പറയുന്നത്. ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ മനുസ്മൃതിയിൽ വേറെ കാര്യം? ഇവിടെ പെണ്ണുങ്ങളില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്താ മനുസ്മൃതി പറയുന്നത്? ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിച്ചാൽ മരിക്കണം. ഇപ്പൊ കിട്ടോ ആരെങ്കിലും? RSSനെ നടപ്പിലാക്കിയ കിട്ടോ? ഭർത്താവ് ഒന്ന് മരിച്ചു കിട്ടാൻ കാത്തിക്കുന്ന ഭാര്യമാരുണ്ട്. ഞാൻ അതിലൊക്കെ ഇപ്പൊ കിടക്കുന്നില്ല. മനസ്സിലാകുന്നത്? അതാ രാജ്യം. എന്നിട്ട് ഇവര് പറയാണ് മനുസ്മൃതി. പക്ഷെ മനുസ്മൃതി ഒന്ന് മനസ്സിലാക്കണം, ഈ ഹൈന്ദവ പുരാണത്തിലെ ഏറ്റവും ആധികാരിക ഗ്രന്ഥമാണ് ഋഗ്വേദം. ഋഗ്വേദം എന്താ പറയുന്നത്? ഭർത്താവ് മരിച്ചിട്ട് ഭാര്യ ഇങ്ങനെ കരയാണ് കുട്ടികളെയും കൂട്ടി. ആ കുട്ടികളോട് ഭാര്യയോട് ഋഗ്വേദം ചോദിക്കുകയാണ്, ഏ സ്ത്രീ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങളുടെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ, നിങ്ങളെ മക്കളെ സംരക്ഷിക്കാൻ ഒരു പുരുഷൻ വരും എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട RSSരായ ഋഗ്വേദം പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് പുനർവിവാഹം ചെയ്യാം എന്നാണ് ഋഗ്വേദം പറഞ്ഞത്. ആ ഭർത്താവ് മരിച്ചപ്പോ ഭാര്യ
പിന്നെ ഭർത്താവിന്റെ മൃതശരീരം ചിതയിലേക്ക് കൊണ്ടുപോകുമ്പോ അതിന്റെ മുമ്പിൽ ഇങ്ങനെ നടക്കാണ്. ആ പിന്നെ ഇതിന്റെ വിലാപയാത്രന്റെ മുമ്പിൽ ഭാര്യ ഇങ്ങനെ നടക്കാണ്. മുമ്പിൽ നടക്കുന്നതിന് സംസ്കൃതത്തിൽ പറയുന്ന വാചകം എന്താ അറിയോ? ആഗ്രേ. ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? മുന്നിൽ. ബംഗാളി ബ്രാഹ്മണർ എന്ത് ചെയ്തു എന്ന് അറിയും നമുക്ക്? ആഗ്രഹ എന്ന് പറഞ്ഞ ആ വാചകത്തിൽ റേ അത് വെട്ടിട്ട് നേ നടുക്കേറ്റി. അപ്പൊ എന്തായി? ആഗ്നേ. അപ്പൊ പറഞ്ഞാ ഭർത്താവ് മരിച്ച ചിതയിലെ തീയിലേക്ക് ഇങ്ങനെ നടക്കുകയാണ് ഭാര്യ. ആഗ്നേ എന്ന് പറഞ്ഞ അഗ്നി. എന്റെ നാട്ടിലെ ഒരു മൊയ്തീൻകുട്ടി ആചിനോട് കുഞ്ഞിരാമന് സ്ഥലം പാട്ടത്തിനെടുക്കാൻ വേണ്ടി, നിങ്ങളല്ലാത്ത സഹാമൻ ഞങ്ങളെ നാട്ടിലുള്ള ഒരു കുഞ്ഞിരാമൻ സ്ഥലം പാട്ടത്തിനെടുക്കാൻ വേണ്ടി വന്നേ. അപ്പൊ കുഞ്ഞിരാമനെ കുറിച്ച് ആചാർക്ക് വലിയ അഭിപ്രായം ഇല്ലാത്തോണ്ട് പറഞ്ഞു എനിക്ക് പാട്ടത്തിന് നിന്നാ ശരിയാവില്ല. അയ്യോയ്യൂല. അപ്പൊ കുഞ്ഞിരാമൻ പറഞ്ഞു, ആചാര്യ നമുക്ക് അഗ്രിമെന്റ് വെക്കാം, എനിക്ക് വെണ്ട കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വെണ്ട കൃഷി ചെയ്താൽ ഒഴിഞ്ഞു തരാൻ അഗ്രിമെന്റ് ഉണ്ടാക്കാ, എന്നിട്ട് ഒപ്പിട്ടാ മതി. ആയിക്കോട്ടെ, ഞാൻ അഗ്രിമെന്റ് കൊണ്ടുവരുമെന്ന്. അഗ്രിമെന്റ് അടുപ്പിക്കുമ്പോ കുഞ്ഞിരാമൻ ചെറിയൊരു പൊളി ചെയ്തു, വെണ്ടാന്നുള്ളതൊന്ന് നീട്ടി വേനാക്കി ആചാര്യ അടിയിൽ ഒപ്പിട്ട് ബന്ധങ്ങന്റെ വെച്ച് പരിശോധിച്ചു നോക്കുമ്പോ എന്താണോ വെണ്ട കൃഷി എന്നല്ല വേണ്ട കൃഷി. വെണ്ട കൃഷി എന്റെ വേണ്ടിയതാണ് തെങ്ങാണ്, മനസ്സിലായി? ഞങ്ങൾക്ക് ഇതാണ് പഞ്ചേര് ആഗ്രേ എന്നത് ആഗ്നേ ആണ് വെച്ചത്. എന്നിട്ട് പറയാണ് സ്ത്രീകള് ചാടണം, ചാടാനുള്ള അവകാശത്തിന് വേണ്ടി ആയിരക്കണക്കിന് സ്ത്രീകള് പിന്നെ ജാഥാർത്ഥ്യ രാജ്യ ഇന്ത്യ. ആയിരക്കണക്കിന് സ്ത്രീകള് ജാഥാർത്ഥ്യ രാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യയില് ഇപ്പൊ പിണറായി വിജയനെ വെല്ലുവിളിച്ചിട്ട് ഇവർ പറയുന്ന ഭരണഘടന നടപ്പിലാക്കണം. ഏത് ഭരണഘടന? ഇവര് പറഞ്ഞ ഈ ഭരണഘടന അതേതാണ്? മനുസ്മൃതി. മനസ്സിലായി? ഞങ്ങൾക്ക് ഹിന്ദുവിനെ നാലായിത്തിരിക്കുക. അപ്പോ ഈ നിയമം ഏത്? ഈ പൗരത്വ നിയമം ഇന്ത്യയിലെ മുസൽമാനെ ബാധിക്കുന്നത്, ഇപ്പൊ പ്രത്യക്ഷത്തിൽ മുസൽമാനെ ബാധിക്കുന്ന നിയമമാണെങ്കിലും ഇതൊരു മതപ്രശ്നമല്ല. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരാ നിന്നോട് പറയുന്നത്, ഇതൊരു മതമാക്കി തെരുവിലിറക്കണ്ട. അതാണ് എസ് ഇ പി ഐക്കാരോട് പറയുന്നത്. നിങ്ങളെന്തേ ഞങ്ങൾ ഈ സമരത്തിൽ കൂട്ടാത്ത? എന്താ മൗദൂദി എഴുതി വെച്ചേ? ഇവിടെ ജമാഅത്തെ എന്താ മൗദൂദി എന്താ എഴുതി വെച്ചേ? മൗദൂദി എഴുതി വെച്ചു ഹുക്കൂമത്തേയിലായി. എന്താ ഹുക്കൂമത്ത് എന്ന് പറഞ്ഞ അറബി വാക്കിന്റെ അർത്ഥം? ഹുക്കൂമത്ത് എന്ന് പറഞ്ഞാൽ ഭരണം. ഇലാഹി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ. എന്താ ആർ എസ് എസ് ആരും പറഞ്ഞു രാമരാജ്യം ഉണ്ടാക്കണം. എന്താ വ്യത്യാസം? കല്ലുടിക്കണോനെ നന്നാക്കാൻ കഞ്ചാവ് ഒഴിക്കണോനെ കൂട്ടി പോകാൻ പറ്റുമോ? പറ്റൂല. അതെന്നെ നിങ്ങളെ കൂട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് ഇവിടെ രാമരാജ്യം ഉണ്ടാക്കണം ആരാ പറയുന്നത്? ആർ എസ് എസിനോട് ഒറ്റ ചോദ്യം, നിങ്ങൾ എന്തിനാണ് ആത്മജീയ വെടിവെച്ചു എന്നത്? നിങ്ങൾ എന്തിനാണ് ആത്മജീയ വെടിവെച്ചു എന്നത്? എന്താ വെടിവെച്ചു എന്ന് ബർലാമന്ദിരത്തിൽ വെച്ച്? എന്തിനാ ബർലാമന്ദിരത്തിലേക്ക് ആത്മജീവ? കോൺഗ്രസിന്റെ കമ്മിറ്റി പങ്കെടുക്കാനാണോ? കൺവെൻഷനിൽ പങ്കെടുക്കാനാണോ? അല്ല, ആത്മാരോഗത്തിൽ പങ്കെടുക്കാൻ. എന്റെ പ്രിയപ്പെട്ട ദൈവത്തിന് മുമ്പിൽ പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് അതിന് പരിഹാരം ആവശ്യപ്പെട്ട ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. അതിനാണ് ആത്മജീവോത്. അങ്ങനെ ബിർളാ മന്ദിരത്തിന്റെ പടിക്കെട്ടുകളിൽ കാത്തു നിൽക്കുകയാണ് മാധുരാം ബിനായ് ഗോഡ്സേ. ആത്മജിയെ കണ്ടെത്തേണ്ടി വരൂ. ആ തൃപ്പാദങ്ങളിൽ മുട്ടുകുത്തി ചിന്തിച്ചു എന്നിട്ട് എണീറ്റിരുന്നു. അരയിൽ എണീപ്പിച്ചു വെച്ച റിവോൾവർ വലിച്ചൂരി അർദ്ധനത്തനായ ഫക്കീറിന്റെ വിരിമാറിലേക്ക് വെടിവെക്കുമ്പോ മറികെ ആകാശത്തെ ഉയർത്തി മാധുരാം ബിനായ് ഗോഡ്സേ ഉറക്കെ വിളിച്ചുകൊണ്ട് ജയ് ശ്രീരാം. അർദ്ധനത്തനായ ഫക്കീറിന്റെ വിരിമാർ വിളച്ചു വെടിയുണ്ട കടന്നുപോയി. ചോരവീറ്റി ബിർളാ മന്ദിരത്തിന്റെ മുറ്റത്ത് പടഞ്ഞു വീണ് മരിക്കുമ്പോ തന്റെ അവസാനത്തെ ശ്വാസവും നഷ്ടപ്പെടുമ്പോ ഇരു കൈകളും ആകാശത്തെ ഉയർത്തിക്കൊണ്ട് ആ വന്യവയോധികൻ അവസാനമായി പുരിപുറത്ത് എന്താ അറിയോ? ഏ റാം, ഏ റാം, എന്റെ രാമാ, എന്റെ രാമാ. ഒരു മുസ്ലിം മരിക്കുമ്പോ എങ്ങനെയാ? അയാളുടെ ചെവിയിൽ നമ്മൾ മന്ത്രിച്ചു കൊടുക്കും, ലാഹി ലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമ. ഇങ്ങനെ ഓർമ്മയില്ലാത്തവന്റെ ചെവിയിലെ ഉച്ചരിച്ചു കൊടുക്കുന്നതിനാ മരിക്കാൻ നേരത്ത് അവസാനമായി ദൈവത്തിന്റെ പേര് വിളിക്കാൻ. ഒരു ക്രിസ്ത്യാനി മരിക്കുമ്പോ അവന്റെ ചെവിയിലേക്ക് യേശുദേവന്റെ വിശുദ്ധ കന്യാമറിയത്തിന്റെ നാമങ്ങനെ ചൊല്ലിക്കൊടുക്കും മതവിശ്വാസി. ഒരു ഹിന്ദു മരിക്കുമെന്ന ചെയ്യ തന്റെ ദൈവത്തെ വിളിക്കാണ്, ഹേ റാം, എന്റെ രാമാ, എന്റെ രാമാ. അതാണ് ദൈവവിശ്വാസം. ജയ് ശ്രീരാം. അതാണ് വർഗീയത. മനസ്സിലായോ? നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഈ ലോകത്തിന്റെ ആത്മീയ ബന്ധം തന്നെ മതമാകുന്നു. ഹൃദയമില്ലാത്ത ലോകത്തിന്റെ കാരുണ്യമാണ് മതം, മർദ്ദിതന്റെ നിശ്വാസമാണ് മതം. ഒരു മതപ്രവാചകനും പറഞ്ഞതല്ല, ഇത് പറഞ്ഞതാണ് മഹാനായ മാക്സ്, കാരൽ മാക്സ്. എന്താ പറഞ്ഞത്? ഈ ലോകത്തിന്റെ ആത്മീയ ഗ്രന്ഥം തന്നെ മതമാകുന്നു, ഹൃദയമില്ലാത്ത ലോകത്തിന്റെ കാരുണ്യമാണ് മതം, മർദ്ദിതന്റെ നിശ്വാസമാണ് മതം. ആ മതം കറുപ്പുമാർ. ഇവിടെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ മൂന്നായത്തും വിട്ട് ഒടുവിൽ താഴത്ത് വിട്ട് പിടിക്കുക. ഏത്? ആ മതം കറുപ്പുമാണ്. മതം കറുപ്പാണ് കമ്മ്യൂണിസ്റ്റ് പറഞ്ഞത്. കണ്ടങ്ങള്, കണ്ടങ്ങള്,
മതം കറുപ്പാണ്. എവിടെയാ കറുപ്പ്? ഇതാണ് കറുപ്പ്. ഏതാണ്? ഈ ലോകത്തിന്റെ ആത്മീയ ഗ്രന്ഥം തന്നെ മതമാകുന്നു. വിശുദ്ധ ഗ്രന്ഥമായ ഗീത നെഞ്ചിലേക്ക് പ്രിയപ്പെട്ട രാമന് 24 മണിക്കൂറും ജപിച്ചുകൊണ്ട് നടക്കുന്ന ആത്മജി. അദ്ദേഹത്തിന് ആശ്വാസമാണ്, വിശ്വാസമാണ് മതം. ആ മതം കറുപ്പാണ്. എങ്ങനെയാണ് മതം? ലഹരിയായി, കറുപ്പ് പോലെ വലിച്ച് ലഹരിയായി, ഭ്രാന്തായി. ആർക്ക്? മധുരാന്തിനായ ഗോഡ്സെക്ക്. ആത്മജിയുടെ നെഞ്ചിലേക്ക് വെടിവെച്ചവനെ കുറിച്ച് കാരണമാണ് പറഞ്ഞത്. ആ മതം കറുപ്പുമാണ്. അഫ്ഗാന്റെ മണ്ണിൽ, ഇറാന്റെ മണ്ണിൽ, ഇറാഖിന്റെ മണ്ണിൽ അശ്വതുവല്ലാഹ ഇല്ലല്ലാഹ് അശ്വതുവന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കരിമത്തെ ചൊല്ലുന്ന മുസൽമാന്റെ കഴുത്തറക്കാണ് ISIS എന്ന തമ്മാടികൾ. അപ്പം വിളിക്കുന്ന എന്താ? അല്ലാഹു അക്ബർ. അവൻ മതം ലഹരിയായി തല കയറ്റിയവന ഒരു സംശയം വിചാരിക്കണ്ട. കർണാച്ച് പറഞ്ഞേ, നിങ്ങൾ കണ്ടോ ഗുരു? പിന്നെ നമ്മൾ കണ്ടില്ലേ ഷബ്ദിന? അപ്പൊ ലളിതാമ എന്ന സ്ത്രീ അറിയില്ല നിങ്ങൾ? 59 വയസ്സ് ലളിതാമ്മക്ക്. ലളിതാമ്മക്ക് ഒരു മകൻ കല്യാണം കഴിച്ചു. 5 കൊല്ലം കാത്തിരുന്നു, ഒരു കുഞ്ഞിക്കാല് കണ്ടില്ല. 5 കൊല്ലം കഴിഞ്ഞപ്പോ ഒരു കുഞ്ഞിക്കാലുണ്ടായി. ലളിതാമ്മയും മകനും മകന്റെ ഭാര്യയും വിശ്വസിച്ചു. എന്താ വിശ്വസിച്ച്? ശബരിമല അയ്യപ്പന്റെ അനുഗ്രഹമാണ്, അതുകൊണ്ട് കുട്ടിക്ക് ചോറിന് കൊടുക്കാൻ ലളിതാമ്മയും മകനും മകന്റെ ഭാര്യയും കുട്ടിയായിട്ട് പോവാ. വഴിയിലെത്തിയപ്പോ തടഞ്ഞു RSSകാരി. എന്താ പറഞ്ഞേ? ആ ബാബിനെ കുട്ടീന്റെ അമ്മക്ക് പ്രായമായില്ല, അവളെ മാറ്റി നിർത്തി. അവളുടെ കയ്യിൽ നിന്ന് കുട്ടീനെ ഏറ്റെടുത്തു. ലളിതാമ്മ തോളത്തിട്ട് കൊണ്ടുപോയാ. ശബരിമലക്ക് എത്തുമ്പോ RSSകാരൻ തേങ്ങ എടുത്തിട്ട് ഒറ്റാറ തലക്ക് തമ്യേ ഈശ്വരനം അയ്യപ്പ. ആരെ? ലളിതാമ്മന്റെ തലയിലേക്ക്. കുട്ടി തെളിച്ചങ്ങട്ട് പോയി. വനിതന്റെ കൈ, വനിതാ പോലീസിന്റെ കയ്യിലെടുക്കുന്ന ചിത്രം നമ്മൾ കണ്ടു. ആരാ ലളിതാമ്മ? ഗുരുവായൂർ, പിന്നെ ശബരിമല അയ്യപ്പൻ. ആശ്വാസാണ്, വിശ്വാസാണ്. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയവരാണ്. അവിടേക്ക് പോവുകയാണ് എല്ലാം സമർപ്പിക്കാൻ. ആരാ ഈ RSSകാരൻ? മതലഹരികാരിയാണ്. അവനാ തേങ്ങറിഞ്ഞ്. മനസ്സിലായങ്ങൾക്ക്? മനസ്സിലായങ്ങൾക്ക്? ഈ രാമരാജ്യം പറയുന്ന RSSകാരൻ ഏത് രാമരാജ്യം പറ? നിങ്ങൾ പറഞ്ഞിട്ടുണ്ടേ 55. ഏതാണ് ഈ? പിന്നെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അതാ രാജ്യത്ത് കൊണ്ടുവരാൻ പോകുന്നു. നിങ്ങൾ നോക്ക്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ മനസ്സിലാക്കിക്കോ. ഈ രാജ്യത്തെ എല്ലാ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരോടും ഞാൻ പറയാം, തന്റെ വലിയ പരാതി നൽകും. കമ്മ്യൂണിസ്റ്റുകാർ ഈ സമരത്തിന് നടക്കുന്നവരൊക്കെ കേസെടുക്കാണ്. ഈ കേരളത്തിൽ എത്ര മുസൽമാൻ്റെ മൂക്കുകൾ! അതിൽ അബ്ദുള്ള കുട്ടീനെ പോലെയുള്ള ഇബ്ലീസ് വഹിച്ചാൽ, 3-4 ഇബ്ലീസുകൾ വഹിച്ചാൽ മൂക്ക് കീപ്പട്ടായ സകല മാപ്പളി എണീറ്റ് നടക്കാൻ കഴിയാത്തവരെ ഓട്ടുമല. അതല്ലേ KM ബഷീർ വീക്കുന്ന പുറത്തേക്ക്. KM ബഷീർ ഞാനുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച കൈരളി ചാനലിൽ ചർച്ച. ആ ചർച്ചയിൽ KM ബഷീർ പറഞ്ഞ എന്താ അറിയോ? എന്റെ മതത്തിൽപ്പെട്ട ഞങ്ങളാണ് ഇതിൽ ആദ്യത്തെ വ്യക്തി. ഇരകൾ ആര്? മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ രാജ്യത്തിൽ നാട്ടി പായിക്കുമെന്ന് പറഞ്ഞപ്പോ എണീറ്റ് നടക്കാൻ കഴിയാത്ത വൃദ്ധരായ മുത്തശ്ശിമാര്, ഹൈന്ദവ സഹോദരന്മാര് കസാരയിൽ വന്ന് ഈ ചങ്ങരയിൽ കൈപിടിക്കുമ്പോ അതിൽ ആര് പുറത്താക്കിയാലും ഞാൻ ഈ ചങ്ങലക്കൊപ്പം. അതാ വ്യക്തിമായ ഇരയായ ഞങ്ങളെ സംരക്ഷിക്കാൻ രാജ്യത്തെ ഹിന്ദു സഹോദരന്മാരെ നോക്കുന്നത്. രാജ്യത്തെ മുസ്ലിം ഞങ്ങളെ പുറത്താക്കണം. എന്നാൽ ഞാൻ മുസ്ലിം ആവുകയാണ്, ഞാൻ മുസ്ലിം ആവുകയാണ് എന്ന് പറഞ്ഞ ഹൈന്ദവ സഹോദരന്മാരുടെ മണ്ണാത് വേഷം കൊണ്ട് തിരിച്ചറിയും ഈ സമരക്കാരി എന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോ ശർജൂരി നോക്കുമ്പോ നെഞ്ചത്തിങ്ങനെ. 3rd കൊല്ലം 4 പേര് രാജിവെച്ചു, തൃണമൂൽ കോൺഗ്രസ് പോയി. 4th കൊല്ലം ഇപ്പൊ ബാക്കിയുള്ള 6ഉം, ആദ്യത്തെ 4ഉം കൂടി ഒരുമിച്ച് BJP പോയി. എന്നെ കേൾക്കുന്ന ലീഗിന്റെ, കോൺഗ്രസിന്റെ സേതമാർ, അവരുടെ കൂടെ നടക്കുന്ന ഈ ലീഗിന്റെ ആളുകൾ മനസ്സിലാക്കി. 32% വോട്ട് ത്രിപുരയിൽ. ആർക്ക്? ആർക്കാ 32% വോട്ട്? ഈ കോൺഗ്രസിന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 3% വോട്ട് ആയിട്ട്? ഇവിടെ പ്രസംഗിക്ക്. കോൺഗ്രസിനെ ന്യായീകരിക്കുന്ന UDFലെ ലീഗ് അടക്കം ഇവിടെ പ്രസംഗിക്ക്. 3% വോട്ടാ കിട്ടിയത്? 1% വോട്ട് 2 കുട്ടിക്കും കിട്ടിയോ? ബാക്കി 30% വോട്ട് എന്തായി? BJP കൊടുത്തു. BJP കൊടുത്തു. ഒറ്റ MLA ഉണ്ടായ കോൺഗ്രസിന് ഉണ്ടാവില്ല. ഞങ്ങൾക്കോ ഇപ്പോഴുണ്ട് 10-15 MLA മാർ. പക്ഷെ ഞങ്ങൾ തോറ്റപ്പം നേടു. ഞങ്ങളുടെ ആഫീസ് തകർത്തു. പ്രതിമ തകർത്ത് പോട്ടെ, ആഫീസ് തകർത്തു. ഞങ്ങളുടെ സഖാക്കളുടെ വീടുകൾ കത്തിച്ചു. ഞങ്ങളുടെ സഖാക്കളെ 200 പേരെ കൊന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട വനിതാ സഖാക്കളെ ബലാത്സംഗം ചെയ്തു. ബാലസംഘത്തിലെ കുട്ടികളെ പോലും പിടിച്ചുകൊണ്ടുപോയി കൊന്നു. ഞങ്ങളെ സഖാക്കൾ കാട്ടിലാണ് ജീവിക്കുന്നത്, പലരും പ്രവേശിക്കും. ത്രിപുരയിലെ കമ്മ്യൂണിസ്റ്റ് കാട്ടിലാണ്, ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാം. എങ്ങനെയാലോ ജയ് ശ്രീരാം എന്ന് പറയുന്ന ഏറ്റവും വിളിച്ചാൽ മതി. മനസ്സില്ലടോ എന്നെ വിളിക്കുന്നു പറയുന്നുണ്ട്. ആ കാട്ടിൽ ജീവിക്കാൻ വന്നേ. നിങ്ങൾ കേട്ടോ, ആ ത്രിപുരയിൽ ഞങ്ങളുടെ MP ഉണ്ട്. എന്താ പേര്? ജർണാദാസിനെ കേൾക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേൾക്കണം. നിങ്ങൾ കണ്ടോ ഈ അടുത്ത കാലത്ത് ചാനൽ ചർച്ചയിൽ ആരാണ്? നമ്മളെ കൊടിക്കുന്നിൽ സുരേഷ് സഖാവോട് ഇരിക്കുന്നോണ്ട് ഇപ്പൊ ഞാൻ വല്ലാതെ പറയുന്നില്ല. പഴയ കേസില് ആ കട്ടുമല ഇങ്ങനെ ആടിനെ ഇളഞ്ഞു കുടിച്ച മനസ്സിലായി നിങ്ങൾക്ക്? സരിതൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് കൊടിക്കുന്നിൽ സുരേഷ്.
അയാൾ പാരാമറിയോ? കോൺഗ്രസിന്റെ ചീഫ് വിപ്പ്, ഇന്ത്യൻ പാർലമെന്റിലെ കോൺഗ്രസിന്റെ ചീഫ് വിപ്പാ കൊടിക്കുന്നിൽ സുരേഷ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കെ സുരേന്ദ്രൻ, ബി ജെ പിന്റെ ചാനൽ ചർച്ച മനോരമയില് അല്ലേ? എന്റെ ചർച്ചന്റെ കാരണം എന്താ? കോൺഗ്രസ് എന്ന് ഓരോരുത്തരേക്ക് രാജിവെച്ചു പോവുകയാണ് ബി ജെ പിയിലെ. എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മനസ്സിലായോ? കോൺഗ്രസിന്റെ ആളുകൾ ഓരോരുത്തർ രാജിവെച്ചു പോവുക. അവരുടെ നേതാക്കളാണ്, പഴയ കോൺഗ്രസ് നേതാക്കളാണ് ഇന്നത്തെ ബി ജെ പിന്റെ നേതാക്കൾ. അവരുടെ എം പിമാരാണ് ഇന്നത്തെ എം പിമാര്, അവരുടെ എം എൽ എ മാരാണ് ഇന്നത്തെ എം എൽ എ മാര്. ഇല്ലേ, ഇപ്പൊ എന്തിനാ കോൺഗ്രസിന് ഒരു വോട്ട്, റിസോർട്ടിന് ഒരു പൂട്ട്? എന്താ ഞങ്ങളെ നാട്ടിലൊക്കെ മീൻ പിടിച്ചാ പറയും, മീന്റെ ഏല പിടിച്ച് ഞെക്കിട്ട് വേണം കുറ്റിമാലിൽ എന്നതുപോലെ കോൺഗ്രസ്സുകാരെ പൂട്ടിടണം റിസോർട്ടില്. ഇല്ലേ, മേഘാലയയിൽ നിങ്ങൾ കണ്ടില്ലേ ഓരോ ദിവസം രാജിവെച്ചു പോവുക? ഓ, മേഘാലയയിലെ ഒരു കോൺഗ്രസ്സുകാരൻ അവസാനം ചുമരിലെഴുതി. എന്തായത്? അവസാനം പോകുന്ന എം എൽ എ ഫാന്റെ സ്വിച്ച് ഓഫ് ആക്കാൻ മറന്നു പോകും, വെറുതെ കറുത്ത പൈസ കാണല്ലോ. അക്കോലത്തിൽ പോവുക. ഈ കാർ മാറ്റം കൂറുമാറ്റത്തെ കുറിച്ചാ ചർച്ച. അപ്പൊ കൊടിക്കുന്നിൽ സുരേഷിനോട് അവതാരക ചോദിച്ചു, എന്തേ നിങ്ങളെ പാർട്ടിയിൽ നിന്ന് ആളുകൾ ഇങ്ങനെ മറുഭാഗത്ത് പോകുന്നു? കേൾപ്പിക്കണോ? ആർക്കെങ്കിലും സംശയമുണ്ടോ? ആ ചർച്ച കേൾപ്പിക്കണോ? നാസിക്കോളായി പടായി പറയല്ല, ചർച്ച കൂടെ കേൾപ്പിക്ക. എന്താ പറഞ്ഞത്? എന്താ കൊടുക്കുന്നു സുരേഷ് പറഞ്ഞു? സ്വപ്നം കാണാൻ കഴിയാത്ത അധികാരം, ജീവിതത്തിൽ ഒരിക്കലും സമ്പാദിക്കാൻ കഴിയാത്ത കോടിക്കണക്കിന് പണം, മറ്റു ചിലതും മനസ്സിലായില്ലേ ഇളമി? അതും കിട്ടിയാൽ ആരും കൂറുമാറിപ്പോകൂ. കൊടിക്കുന്നിൽ സുരേഷ് ചർച്ച പറഞ്ഞ അപ്പ സുധാകരന്റെ ചോദ്യം, സുധാകരൻ അവതാരകനോട് പറഞ്ഞു, ആ ചങ്ങായിക്ക് എന്താ വേണ്ടിയും ചോദിച്ച്, കച്ചവടപ്പുറപ്പിക്ക. ആ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള കോൺഗ്രസ് കേൾക്കണം ഒരു പേര്, ധർമ്മദാ പെണ്ണ. പെണ്ണാണ് വനിതാ സഖാവ്. എത്ര വയസ്സുണ്ട്? 58 വയസ്സ്. നിങ്ങളല്ലേ സഖാവ് ജർണാദാസിന്റെ കൂടെ ഫോട്ടോ എടുത്ത് വിട്ട് സമ്മേളനത്തിൽ പോയപ്പോ? 58 വയസ്സ് ജർണാദാസിന്. 28-ാമത്തെ വയസ്സിൽ ഭർത്താവ് മരിച്ചപ്പോ ആ ഭർത്താവിനെ കൊന്ന ആളുകൾ കോൺഗ്രസ്സാ. ആ ചോരയിൽ കൈമുക്കി പ്രതിജ്ഞ ചെയ്തു, ഇനി മരണം വരെ ഈ ചെങ്കടി പിടിച്ചിട്ട് ജീവിച്ചുള്ളൂ. ആ ജർണാദാസ് ത്രിപുരയിൽ ഞങ്ങളെ കൂട്ടക്കൊല ചെയ്തപ്പോ, ഞങ്ങളുടെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തപ്പോ, അമ്മമാരെ കൂട്ടമാനം ബന്ധപ്പെടുത്തിയപ്പോ നേരിട്ട് പോയി അമിത്ഷാന്റെ എടുത്തിട്ട് പോയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ബലാത്സംഗം ചെയ്യാണ്, ഞങ്ങളുടെ ആളുകളെ കൊല്ലാണ്, ഞങ്ങളുടെ വീടുകളെ കത്തിക്കാണ്, പരിഹാരം ഉണ്ടാക്കണം. ജർണാദാസിന്റെ മുഖത്ത് നോക്കി പരിഹസിച്ച് പൊട്ടിച്ചിരിച്ച് അട്ടേഷിച്ചുകൊണ്ട് അമിത്ഷാ പറഞ്ഞു, ഹേ ജർണാദാസ്, നിങ്ങളെപ്പോഴും വിട്ടികളുടെ സ്വർഗത്തിലാണോ? നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞങ്ങളുടെ ബി ജെ പിയിലേക്ക്. സ്വപ്നം കാണാൻ കഴിയാത്ത അധികാരം, കോടാനുകോടി രൂപ നിങ്ങൾക്ക് ഇതിന് ലഭിക്കും. അപ്പൊ 58 വയസ്സുള്ള ജർണാദാസ് കാണുന്ന നിങ്ങളെ ആ പെണ്ണിന്റെ ആരോഗ്യം, ആ പെണ്ണ് ഒരു പെൺപുലിയായിട്ട് എണീച്ചു. എന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ അമിത് ഷാ, ഞാൻ ആഭ്യന്തരമന്ത്രിയുടെ മുമ്പിലേക്ക് വന്ന് ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ അടുത്തേക്ക് വന്ന് അല്ല വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു കഥയല്ലേ കേക്കണ്ടേ? നിങ്ങൾ ആ പറഞ്ഞതൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി, ത്രിപുരയിലെ അവസാനത്തെ പോരാളിയായി മരിക്കേണ്ടി വന്നാലും ഈ ചെങ്കടി പിടിച്ച് ജർണാദാസ് ഉണ്ടാകും. ജർണാദാസ്, അതാ സി പി എം, അതാ സി പി എം. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ സി പി എം പോരാട്ടം തുടരുക ഈ മണ്ണിൽ. എന്റെ ബി ജെ പി പറയാനുള്ള കാരണം ഓരോരോ കാര്യം, അതെക്കൂടി പറഞ്ഞാൽ എന്റെ ആരോഗ്യക്കുറവുണ്ട്, സമയക്കുറവുണ്ട്, ഞാൻ ചിരിക്കാം. എത്ര കാര്യങ്ങൾ പറയാണ്ട്, മുത്തലാഖ് മുതൽ ഒരുപാട് കാര്യം പറയാണ്ട്, ഞാൻ അതിന്റെ വിശദീകരണത്തൊക്കെ എടുക്കുന്നില്ല. ആ മുത്തലാഖിന്റെ ബില്ലൊക്കെ പാസ്സാക്കുമ്പോ നിങ്ങൾ നോക്ക്, കേരളത്തിന് ഒറ്റ വാക്കിൽ പറയാ സഹകരണം, ഞാൻ നിർദ്ദേശിപ്പിക്കുന്നില്ല. ആ മുത്തലാഖിന്റെ ബില്ല് പാസ്സാക്കുമ്പോ ആരൊക്കെ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നു, ആരൊക്കെ മലപ്പുറത്തെ കല്യാണപ്പുഴയിൽ ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്ന ഒരു തീരുമാനിച്ചാൽ മതി. കാരണം അതിപ്പം വിശാലമായിട്ട് ഞാൻ പറയുന്നില്ല, പറയാൻ പറ്റിയ നേരല്ലാത്തോണ്ടാണ്. അണികൾ തീരുമാനിച്ചാൽ മതി. നിങ്ങൾ നാളെ എന്ത് മറുപടിയും ഞങ്ങളെ തെറി പറഞ്ഞ് മണിക്കൂറുകൾ പ്രസംഗിച്ചോ, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾക്കിപ്പോ നിങ്ങളെ തെറി പറയുന്ന പണിയല്ല, ഞങ്ങൾക്ക് പ്രധാന ശത്രു ആർ എസ് എസ് ആണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ചാൽ മതി, മുത്തലാഖ് പാസ്സാക്കുമ്പോ ഞങ്ങളുടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ ആരൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇന്ത്യൻ വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഞങ്ങൾ ഗാന്ധിയുടെ പൗത്രന് വേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്യുമ്പോ വിമാനം കിട്ടാതെ ബോംബെയിൽ കുടുങ്ങിപ്പോയവർ ആരായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അത്രേ ഞാനിപ്പോ അതിലേക്ക് പറയുന്നുള്ളൂ, കടത്തി പറയുന്നില്ല. ഇല്ലേ, ഞാൻ ചോദിക്കട്ടെ, എന്റെ പ്രിയപ്പെട്ടവരെ, കോൺഗ്രസിനെ ഇനിയും കാത്തിരിക്കണോ നിങ്ങൾ? ഇനിയും ഇന്ത്യ രാജ്യത്തിനെ രക്ഷിക്കാൻ കോൺഗ്രസ് എന്താണ് അധികരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ബാബരി മസ്ജിദ് കേസിന്റെ വിധി എന്താ? ബാബരി മസ്ജിദ് കേസിന്റെ വിധി എന്താണ്? സുപ്രീം കോടതിയുടെ വിധി എന്താ? ബഹുമാനിയായ സുപ്രീം കോടതി പറയാണ്, ബാബരി മസ്ജിദ് ഉണ്ടാക്കിയത് അമ്പലം തകർത്തിട്ടാണ് എന്നതിന് ഒരു തെളിവില്ല. അമ്പലം തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയെന്നുള്ളതിന് ഒരു തെളിവില്ല. എന്നാൽ ഈ വിശുദ്ധമായ പള്ളിക്കകത്ത് ശിലാന്യാസം നടത്തിയത് തെറ്റാണ്, ആ പള്ളി പൊളിച്ചത് തെറ്റാണ്. എന്നാലും പള്ളി പൊളിക്കുകയും ശിലാന്യാസം നടത്തുകയും ചെയ്ത തെറ്റ് ചെയ്ത അവർക്ക് തന്നെ, അവർ തന്നെ അമ്പലം ഉണ്ടാക്കട്ടെ, മാപ്പിളാർ പോയിക്കോളി. നിങ്ങൾക്ക് വേണേ 5 ഏക്കർ തരാം. 5 ഏക്കറക്ക് വേണ്ടിട്ടാ ഇന്ത്യയിൽ ഇതുവരെ യുദ്ധം ചെയ്തിന്. 5 ഏക്കറിൽ 500 ഏക്കർ വേണേ ഇന്ത്യയിൽ അടക്കം കിട്ടാനുണ്ട്.
അതിനായിരുന്നോ ഈ യുദ്ധം ഇവ നടത്തിയിരുന്നത്? ഇല്ലേ? അപ്പറഞ്ഞ കോടതി വിധി വരാൻ കാത്തുക്ക കോൺഗ്രസ് രണ്ട് കയ്യും വെട്ടി സ്വീകരിച്ചു. തിന്നാരൊക്കെ സ്വീകരിച്ചു നിങ്ങൾ അറിയിച്ചാൽ മതി. അത് തെറ്റാണ് കോടതി വിധി, അത് തെറ്റാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു. ആ അങ്ങനെ വിധിച്ചത് തെറ്റായി പോയി, അങ്ങനെ വിധിച്ചത് തെറ്റായി പോയി എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു. അത് ഞങ്ങൾ പറഞ്ഞ തെറ്റാണോ? അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച കോൺഗ്രസ് ആ കോൺഗ്രസിന്റെ മുല്ലപ്പള്ളിയാണോ? ശരി, നിങ്ങൾ തീരുമാനിച്ചത് രാജ്യത്തെ ജനങ്ങളെ, നമുക്ക് കൊടി പച്ച ചുവപ്പ് ലീഗ് കോൺഗ്രസ് ഒക്കെ നമുക്ക് പിന്നെ തല്ലൂടാ, തല്ലൂടാൻ രാജ്യാദ്യണ്ടാണം. ഈ രാജ്യം ആദ്യം ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന നിഷ്പക്ഷരായ ആളുകൾ, ബാബരി മസ്ജിദിൽ എന്തിനാ കോൺഗ്രസിന്റെ അത്ഭുതം? ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ജയിച്ചാൽ രാമക്ഷേത്രം ഉണ്ടാക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടോ? ചോദ്യത്തിന് ഉത്തരം നാളെ പറഞ്ഞാൽ മതി. കോൺഗ്രസിന് വേണ്ടി അനുകൂലിച്ച് സംസാരിക്കുന്നവരും കോൺഗ്രസും പറഞ്ഞാൽ മതി, ഞങ്ങൾ ജയിച്ചാൽ രാമക്ഷേത്രം ഉണ്ടാക്കും. ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു. ഇല്ലേ, ഈ പിന്നെ കോൺഗ്രസിന്റെ വക്താക്കൾ പറഞ്ഞു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ പേരാണ് മഹാത്മാഗാന്ധി. അയാൾക്ക് ഒരു അനതം ഉണ്ടാക്കി കൊടുത്തു, രാഷ്ട്രമാതാവ് കസ്തൂർബയല്ല. ആരാണ് രാഷ്ട്രമാതാവ്? രാഷ്ട്രമാതാവായി പശുവിനെ പ്രഖ്യാപിക്കണം. പ്രമേയം പാസാക്കി, കേരള നിയമസഭ പാസാക്കിയ പ്രമേയം എന്താ? ഐക്യകണ്ഠേന കേരള നിയമസഭ ഒരു പ്രമേയം പാസാക്കി. എന്താ പ്രമേയം? പൗരത്വ ബില്ല് കേരളത്തിൽ നടപ്പിലാക്കൂല. അതുപോലെ ഇന്ത്യ രാജ്യത്ത് ഹിമാചൽ പ്രദേശ് നിയമസഭ ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസാക്കി. ഒരാളെ എതിർത്തു, സി പി എമ്മിന്റെ ഒരു എം എൽ എ ഉണ്ടായിരുന്നു ഹിമാചൽ പ്രദേശിൽ, അയാളെ എതിർത്തു. ബാക്കിയുള്ളവർ കൂടി ഒരുമിച്ച് നിയമം പാസാക്കി. എന്താണ്? രാഷ്ട്രമാതാവായിട്ട് പശുവിനെ പ്രഖ്യാപിക്കണം. മഹാത്മാഗാന്ധി കണതോണം ഉണ്ടാക്കി കൊടുത്ത ആര്? ഈ കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ കൂടെയാണോ നിങ്ങൾ നിൽക്കാൻ തീരുമാനിച്ചത്? ഒരു കുഴപ്പവും ഞങ്ങൾക്കില്ല. ഞാൻ ചോദിക്കട്ടെ, ശിലാന്യാസം നടത്തുമ്പോ ഇന്ത്യ ഭരിച്ചത് ബി ജെ പി അല്ല, ബാബരി മസ്ജിദ് തകർക്കുമ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബി ജെ പി അല്ല. 12 ഭാഷ അറിയുന്നു, എത്ര 12 ഭാഷ അംസാക്ക പറഞ്ഞ ഏതെങ്കിലും ഒരു ഭാഷയിൽ അക്ഷരങ്ങളായി നോന്ന് പറഞ്ഞു പറഞ്ഞു നിൽക്കൂല, നിൽക്കൂല, നിൽക്കും. ഈ പൂജക്കുള്ളി പോയി, പൂജക്കുള്ളി പോയി. പാരസുകാർ വിളിച്ച മുദ്രാവാക്യം കേട്ടോ. എന്റെ പ്രിയപ്പെട്ട ലീഗിന്റെ അടക്കം സ്നേഹിതന്മാർ കേൾക്കണം, പ്രിയപ്പെട്ട ലീഗിന്റെ സ്നേഹിതന്മാർ. നട്ടോ ഞാൻ പറഞ്ഞേ, ഞങ്ങൾ അങ്ങനെയല്ല പറയാറ്, ഞങ്ങൾ അങ്ങനെ പറയുന്ന എന്തുകൊണ്ടാ? ഈ സമയം അതുകൊണ്ട് അല്ലാത്തോണ്ടാ. പ്രിയപ്പെട്ട ലീഗിന്റെ സ്നേഹിതന്മാർ കേൾക്കണം. എന്താണ് ആർ എസ് എസ് വിളിച്ച മുദ്രാവാക്യം? എന്താണ് നാദാപുരത്ത്? നാദാപുരത്ത് അവർ വിളിച്ചു, ഓർമ്മയുണ്ടോ ഗുജറാത്ത്? ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. അവിടെ ഒരു എം പി ഉണ്ടായിരുന്നു, പിന്നെ ഇസാൻ ജുഫ്രി. 100 കണക്കിന് മുസ്ലിംകൾ ഓടി ചെല്ല കുട്ടത്തോലെ കിരിയായപ്പോ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈസാൻ ജുഫ്രിന്റെ കൂറ്റൻ ബംഗ്ലാവിലൊക്കെ ആ വാതില് തുറന്നിട്ട് വെച്ച് ഈസാൻ ജുഫ്രി അകത്തുകാരി. പുറത്ത് വാളുകളുടെ എണ്ണം കൂടി. ഈസാൻ ജുഫ്രി ഫോണെടുത്ത് പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ചപ്പോ ആ നേതാക്കന്മാരെ പറഞ്ഞെന്താറിയോ, നിങ്ങൾ മുസ്ലിമാണ്, നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. പടന്ന അങ്ങാടിയിലെ നാസിർ കൊളായി പറയുന്ന ബടായി അല്ല, ഈസാൻ ജുഫ്രിന്റെ ഭാര്യന്റെ ആത്മകഥ ഉണ്ട്, എടുത്ത് വായിക്ക്, അതിലുണ്ട്. നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ജനപദ 10-ാം നമ്പറിലേക്ക് വിളിച്ചപ്പോ നല്ല മറുപടി, നല്ല തേമ്പട്ടിട്ട് കൊടുത്തു. രക്ഷപ്പെടാൻ സ്വയം രക്ഷപ്പെട്ടോളൂ, ഇങ്ങനെ രക്ഷപ്പെടാൻ കഴിയാതെ കുടുങ്ങി നിൽക്കുമ്പോ വിളിച്ചവൻ പറയാണ് സ്വയം രക്ഷപ്പെട്ടോളൂ. ഈസാൻ ജുഫ്രിന്റെ ആർ എസ് എസിന്റെ തമ്മാടികൾ ബജരംഗ തള്ളിയാർ എന്താ ചെയ്തെന്നറിയാം? എന്റെ പ്രിയപ്പെട്ടവര് അദ്ദേഹത്തെ ജീവനോടെ ചുട്ടു വന്നു. ഈസാൻ ജുഫ്രിനെ അദ്ദേഹത്തിന്റെ കൂടെ അഭയാർത്ഥികളായി വന്ന മുഴുവൻ ആളെ കൊന്നു. അദ്ദേഹത്തിന്റെ മകളെ മാറി മാറി ബലാത്സംഗം ചെയ്തു ചുട്ടുകൊന്നു. മാറി മാറി ബലാത്സംഗം ചെയ്തു കൊന്നില്ല. ഈസാൻ ജുഫ്രിന്റെ ഭാര്യ ഒരു മരക്കഷ്ണത്തിന്റെ മറവിലാതെ കൊണ്ട് രക്ഷപ്പെട്ടു. അവരാണ് ലോകത്തോട് ഇതൊക്കെ പറയുന്നത് എന്നെ കേൾക്കുന്നവരെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് രാഹുൽ ഗാന്ധി ഈ ഗുജറാത്തിൽ പോയപ്പോ ഈസാൻ ജുഫ്രിന്റെ വീട്ടിലേക്ക് ഒന്ന് പോയോ? എവിടുന്ന സഖാവേ കുഞ്ഞരാമേട്ട, നിങ്ങൾ അടക്കം എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നാട്ടിലെ ഒരു രക്തസാക്ഷിയുടെ പ്രതികുടീരത്തിൽ പോകാതെ പ്രിയപ്പെട്ട സഖാവേ നിങ്ങൾ പോയിട്ടുണ്ടോ തെരഞ്ഞെടുപ്പിൽ? ഓരോ രക്തസാക്ഷികളുടെ മുമ്പിൽ പോയിട്ട് പറയാണ് നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഈ നാടിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രചരിപ്പിച്ച രണ്ടുപേരുടെ ചിത്രങ്ങളെ സാക്ഷ്യമാക്കിയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയാ, ഞങ്ങളുടെ ശീലം അങ്ങനെയാ. ആ ഈസാൻ ജുഫ്രിന്റെ വീട്ടിലെ കൊന്നു പോയോ രാഹുൽ ഗാന്ധി? ഗുജറാത്തിലെ സകല ശിവക്ഷേത്രത്തിലും പോയി ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു ഞാൻ ശിവഭക്തനായ ബ്രാഹ്മണനാണ്. ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഒന്ന് പോയോ നിങ്ങൾ? എന്റെ കുടുംബത്തെ തിരിഞ്ഞു നോക്കിയില്ല. ഈസാൻ ജുഫ്രിന്റെ കുടുംബം പറയാ. അതുകൊണ്ട് ആർ എസ് എസ്കാർ വിളിച്ച മുദ്രാവാക്യം ഞങ്ങളെ പറയാണ് ഓർമ്മയുണ്ടോ ഗുജറാത്ത്? 28 ലക്ഷം രൂപയാ സി പി എം പിരിപ്പിച്ചിട്ട് ഗുജറാത്തിലേക്ക് വിട്ട് കുത്തുബുദ്ദീൻ അൻസാരിയെ സംരക്ഷിച്ചത്. ഇല്ലേ,
ഞാൻ അത്ര ഇപ്പൊ പറയുന്നു. മുത്തലാഖൊക്കെ പറഞ്ഞാൽ വേറെ പലതിലേക്കും കടന്നു പറഞ്ഞു, കടന്നു പറയാൻ പറ്റിയ സമയമല്ല. അതുകൊണ്ടാണ് സഖാക്കൾ ക്ഷമിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, എന്താ കാശ്മീർ, എന്താ കാശ്മീര്? 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഈ രാജ്യത്ത് കാശ്മീരില്ല ഇന്ത്യയിൽ. 2019 ആഗസ്റ്റ് 5 ഇന്ത്യയിൽ കാശ്മീരില്ല. അതിന്റെ ഇടയിൽ കാശ്മീരുള്ളൂ. കാശ്മീർ അങ്ങനെ ഉണ്ടായിന്നൊക്കെ പറഞ്ഞതിൽ കുറെ കണക്ക് പറയണ്ട്, അതിന് കിട്ടാൻ കിടക്കുന്നില്ല. കാശ്മീർ സ്വതന്ത്ര രാജ്യമായി നിന്നു. മഹാഭൂരിപക്ഷം മുസ്ലിങ്ങള്, 75% ഇത് കാശ്മീർ, അത് പാകിസ്ഥാൻ, അത് മുസ്ലിം രാജ്യം. കത്തിയും കഴുത്തുമ്പോഴേ അങ്ങോട്ട് പോയാൽ ആരും കുറ്റം പറയില്ല. എന്നിട്ടും അവർ പറഞ്ഞു ഞങ്ങൾ ഇന്ത്യയുടെ കൂടെയാണ്. അതിന്റെ പേരിൽ പാകിസ്ഥാൻ ആക്രമിച്ചു, 5 മരിച്ചു, 5 മുസ്ലിങ്ങള്. ഗാന്ധിജി പറഞ്ഞു മതേതരത്വത്തിന്റെ രക്തസാക്ഷികൾ ചുരുക്കി പാഞ്ഞു പറയാ. അതിനു വേണ്ടിയിട്ട് ആ കാശ്മീരിന് 370 വകുപ്പ് കൊടുത്ത ആരാ? ആരാണ്? ബി ജെ പി പറയാണ് നെഹ്റു എതിരായിരുന്നു, പട്ടേൽ അനുകൂലമായ അല്ല, നെഹ്റു അനുകൂലമായിരുന്നു, പട്ടേൽ എതിരായിരുന്നു. ഏത് കാശ്മീർ നിയമത്തിന്? എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്, നിങ്ങൾ ആ മറുപടി പറയണ്ടേ? പട്ടേലിന്റെ വീട്ടിലാണ് ചർച്ച നടന്നത്. അത് അവസാനം ഫെബ്രുവരി മാസത്തിൽ നാട്ടശില്പിയായ രാജേന്ദ്ര പ്രസാദിനെ ഏൽപ്പിക്കുമ്പോ നെഹ്റു അമേരിക്കയിലാണ്, പട്ടേൽ ഇന്ത്യയിലാ. പട്ടേലാ കൊടുത്തേ, വിശദീകരണത്തിൽ കിടക്കുന്നില്ല, സമയം അതിക്രമിച്ചു. അതുകൊണ്ട് ആ സ്വതന്ത്രമായ കാശ്മീർ എന്നെ ഇല്ലാതാക്കി. എങ്ങനെ കാശ്മീരൊക്കെ ഇല്ലാതാക്കണേ? പാർലമെന്റ് മെമ്പർമാര് ചർച്ചല്ല, ഇയാൾ കീശന്ന് ഒരു കടലാസ് എടുക്ക. ആര്? ഈ മോദി. എന്നിട്ടാണ് വായിക്ക, അല്ല കാത്ത് സഖാക്കളെ, പോരുമ്പോ പെണ്ണുങ്ങളെ പച്ചക്കറി വാങ്ങാൻ ഏൽപ്പിച്ചൊക്കെ ഇന്ത്യൻ ഭരണഘടനാക്കിട്ട് ഇയാൾ വായിക്കും. അങ്ങനെ അപ്പൊ ഇന്ത്യൻ ഭരണഘടന ഓരോ കൊണ്ടുവന്നു ഇയാളെ കടലാസ്. ആള് പറഞ്ഞു കാശ്മീർ ഇന്ത്യയിലല്ല, കാശ്മീർ ഇന്ത്യയിലല്ല. ആ നാട്ടിൽ വെളിച്ചം കാണാത്ത മുഖ്യമന്ത്രിമാര് ആളുകളൊക്കെ മുഖ്യമാണ്. കാശ്മീർ നയത്തിൽ കോൺഗ്രസിന്റെ നയന്താ? ഈ പടന്ന അങ്ങാടിയിൽ പ്രസംഗിക്ക് കോൺഗ്രസ് ഉണ്ടെങ്കിൽ, ഈ പടന്ന അങ്ങാടിയിൽ പ്രസംഗിക്ക് കോൺഗ്രസ് ഉണ്ടെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് പകരക്കാരനായി കൊണ്ടുവന്ന വിജയ് രാജ് സിന്ധ്യ, മാധവറാവ് സിന്ധ്യന്റെ മകൻ, എന്താ പറഞ്ഞേ കാശ്മീർ പ്രശ്നത്തിൽ? ഞാൻ നരേന്ദ്രമോദിയുടെ കൂടെയാണ്. തിരുവനന്തപുരത്തുള്ള തരൂർ എന്താ പറഞ്ഞേ? ഞാൻ നരേന്ദ്രമോദിയുടെ കൂടെയാണ്. ജനാർദ്ദന ദ്വിവേദി എന്താ പറഞ്ഞേ? ഞാൻ നരേന്ദ്രമോദിയുടെ കൂടെയാണ്. എത്ര ആളെ പേര് വേണം നിങ്ങൾക്ക്? കാശ്മീർ വിഷയത്തിൽ ഞങ്ങൾ ബി ജെ പിന്റെ കൂടെയാണ്. രാഹുൽ ഗാന്ധി ഗുലാം നബി ആസാദും എതിരുന്നു. അവർ പറഞ്ഞു നരേന്ദ്രമോദിയുടെ നയം തെറ്റാണ്, അതുകൊണ്ട് കോൺഗ്രസിന്റെ നയം അവിടെ പറ ഗുലാം നബി ആസാദും രാഹുൽ ഗാന്ധിയും പിന്നെ സീതാറാം യെച്ചൂരിയും ബി രാജയും സ്റ്റാലിനും അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഒരുമിച്ച് കാശ്മീരിലേക്ക് പോയി. കാശ്മീരിൽ നിന്ന് സ്ഥിതി എന്താ രംഗക്ക്? 500,000 പട്ടാളക്കാർ. കാശ്മീരിലെ ജനസംഖ്യ എത്ര രംഗക്ക്? 75 lakh. 75 lakh അരിച്ചാൽ, 5 lakh കൊണ്ട് അരിച്ചാൽ 15 ഒരു പട്ടാളം. എങ്ങനത്തെ പട്ടാളം എന്ന് വിളിച്ച്? തൃക്കരിപ്പൂര് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൻ 2 വെച്ചാൽ പിന്നെ തോക്കടിക്കണം, ഉണ്ട കാറ്റും 2 പോകും. ഈ പട്ടാളക്കാരന്റെ കയ്യിൽ ഒറ്റ തോക്ക് ഒരു പിടിപിടിച്ചാൽ 180 AK-47 രണ്ട് തോക്ക് ബോംബ്. സർവായുധ വിഭൂഷിതരായ 500,000 പട്ടാളക്കാർ. അവിടേക്കാണ് ഈ പ്രതിപക്ഷ നിര ഒന്നിച്ചു തന്ന് ശ്രീനഗറിൽ ഇറങ്ങിയപ്പോ ഈ പട്ടാളക്കാർ തോക്ക് ചൂപ്പിട്ട് പറഞ്ഞു എബൗട്ട്. എന്താ പറഞ്ഞതിനർത്ഥം? വന്ന വണ്ടിയിൽ തിരിച്ചു പോയിക്കോളീൻ. എല്ലാരും വിമാനത്തിൽ കയറി തിരിച്ച് നാട്ടിലേക്ക് പോന്നു. ഞങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിന്റെ പേര് സീതാറാം യെച്ചൂരി വീട്ടിൽ പോയില്ല, നേരെ സുപ്രീം കോടതി പോയി. അവിടെ ഹർജി കൊടുത്തു APS കോർപ്പറേസ്. എന്താ പറഞ്ഞേ? എന്റെ പാർട്ടിയുടെ MLA ഉണ്ട് അവിടെ, നമ്മുടെ മുഹമ്മദ് യൂസുഫ് തരിഗാമി. അദ്ദേഹത്തെ കുറിച്ച് വരില്ല, സഖാക്കളെ കുറിച്ച് വരില്ല, കാശ്മീരിനെ കുറിച്ച് അറിയില്ല, അതുകൊണ്ട് എനിക്ക് അവിടെ പോകണം. അദ്ദേഹം ഫയൽ ചെയ്തു APS കോർപ്പറേസ്. സുപ്രീം കോടതി വിധി കൊടുത്തു പോയിക്കോളൂ. അടുത്ത വിമാനത്തിൽ സീതാറാം യെച്ചൂരി നേരെ ശ്രീനഗറിലേക്ക്. ശ്രീനഗറിൽ ചെന്നിറങ്ങിയപ്പോ നേരത്തെ തോക്കിലുണ്ട് എബൗട്ട് എന്ന പട്ടാളക്കാരില്ലേ, നിരനിരയായി വരി വരിയായി നമുക്ക് സല്യൂട്ട് അടിച്ചിട്ട് പറഞ്ഞു ആയി ഭായ് ആയി. എന്താ പറഞ്ഞതിനർത്ഥം? എന്നിട്ട് വെരി സായിബേം. എന്താ പറയാൻ കാരണം അറിയോ? മൂപ്പര കയ്യിൽ ഒരു കടലാസ് ഉണ്ട്. എന്താണ് കടലാസ് എന്നറിയോ? സുപ്രീം കോടതിയുടെ വിധി. മനസ്സിലായോ? ഈ വിധി ആയിട്ട് 2-3 പെണ്ണുങ്ങൾ വന്നപ്പോഴാണ് ഞങ്ങളെ പോലീസുകാരിൽ ആത്തിയൊണ്ടൊക്കെ മാറിയടാ പോയിടാ എന്നൊക്കെ പറഞ്ഞിട്ട് ശബരിമലക്ക് വഴിയൊരുക്കപ്പോ ഇവിടെ വലിയ ജാഥ. ചില ആൾക്കാരായി പഞ്ചാറെല്ലാം വീഞ്ഞെടുത്ത്. മനസ്സിലായോ? മനസ്സിലാലോ? അത്ര മനസ്സിലാക്കിയാണ് ഏതേനി ഈ കടലാസ്. മനസ്സിലായി നിങ്ങൾക്ക്? ഈ കടലാസുമായിട്ട് സീതാറാം യെച്ചൂരി വന്നപ്പോ പട്ടാളക്കാര് ഇങ്ങനെ വൈമാറി കൊടുത്തു അയ്യേ ഭായ്. എന്താണ്? അതാണ് സുപ്രീം കോടതിന്റെ കടലാസിന്റെ ബലം. മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങൾ വിശ്വാസികളെ കൂടണമെന്നോ, ഞാൻ അതിലേക്ക് ഇപ്പൊ കിടക്കുന്നില്ല, വിഷയം മാറിപ്പോ. അങ്ങനെ സീതാറാം യെച്ചൂരി അവിടെ ഇറങ്ങി. മൂപ്പര് നേരെ പോവാണ് മുഹമ്മദ് യൂസുഫ് തരിഗാമിന്റെ അടുത്ത്. പട്ടാളക്കാര് പറഞ്ഞു വൈകുന്നേരം മടങ്ങാം, യെച്ചൂരി പറഞ്ഞു മടങ്ങാൻ പറ്റൂല, ഞാൻ രോഗിയാണ്, ഡോക്ടർ വരണം, പരിശോധിക്കണം. ഡോക്ടർ വന്നു പരിശോധിച്ചു. നേരം പുലരുവോളം സഖാക്കൾ കാശ്മീർ ചർച്ച ചെയ്തു. തിരിച്ചു വന്ന് സുപ്രീം കോടതിക്ക് വിധി. ഇതിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് കൊടുത്തു സീതാറാം യെച്ചൂരി.
ഇവിടെ ചിലരൊക്കെ ചോദിക്കല്ലേ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് എന്ന്, എന്തിനാണ് സഖാവ് എന്ന്, എന്നാ കേട്ടോ, ഞങ്ങളിൽ ഒരുത്തരെ കാണാനായാൽ അവൻ ഏത് അഗ്നികുണ്ഡത്തിലാണെങ്കിലും അവിടെ പോയാൽ മരണം ഉറപ്പാണെങ്കിലും അവിടെ പോകുന്നവന്റെ പേരാണ് സഖാവ്. സഖാവ് മനസ്സിലായ നിങ്ങൾക്ക്? അത്ര ഞാൻ പറയുന്നു. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും, ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്റെ പ്രിയപ്പെട്ടവരോ, ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്ത് എല്ലാ മതവിശ്വാസികളും ഒരുമിച്ച് ഇന്ന് തെരുവിലിറങ്ങുന്ന മനോഹരമായ കാഴ്ച കാണുകയാ. ഈ രാജ്യത്തെ വർഗീയവാദികൾക്കെതിരെ എല്ലാവരും ഒരുമിച്ചുള്ള പോരാട്ടം നടത്തുകയാ. അതുകൊണ്ട് മാത്രം രാഷ്ട്രീയ എതിരാളികളെ കുറിച്ച് സംസാരിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടിവരയിട്ട് ജമാഅത്തിനെ പറയേണ്ടി വന്നത്. അവർ വർഗീയവാദികളാണ്, അവർ മതത്തിന്റെ രാജ്യം പറയുന്നവരാണ്. അതുകൊണ്ട് ബി ജെ പി മതത്തിന്റെ രാജ്യം പറയുന്നവരാണ്. രണ്ടും തുല്യമായി എതിർക്കപ്പെടേണ്ടതാണ്. ഇന്ന് അധികാരമുള്ളത് ബി ജെ പിയുടെ കയ്യിലാണ്. അധികാരം ഉപയോഗിച്ച് ഈ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെ, അത് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെ, അത് കഴിഞ്ഞാൽ രാജ്യത്തെ ദളിതനെ, അത് കഴിഞ്ഞാൽ രാജ്യത്തെ ആദിവാസികളെ. അതുകൊണ്ട് ഹിന്ദുവിന്റെയും മുസ്ലിമാന്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാ പ്രശ്നമല്ല, രാജ്യത്തിന്റെ പ്രശ്നമാണ്, ഭരണഘടന സംരക്ഷിക്കാനുള്ള പ്രശ്നമാണ്, ഒരുമിച്ചിറങ്ങണോ. അതല്ലേ ഡിവൈഎഫ്ഐക്കാർ എത്ര കാലമായി ഡിവൈഎഫ്ഐക്കാരൻ ഈ രാജ്യത്ത് വിളിക്കുന്ന മുദ്രാവാക്യം എന്താ? അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഡിവൈഎഫ്ഐക്കാരൻ വിളിച്ച മുദ്രാവാക്യം എന്താ? കാലാകാലങ്ങളായി ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. പടന്ന അങ്ങാടിയിൽ ഡിവൈഎഫ്ഐക്കാരൻ ഈ ജാഥ വിളിച്ച് പൊടിയൊക്കെ കഴിച്ച് ഓം പോരാത്തിനു മുമ്പ് മുസ്ലിം ഡിവൈഎഫ്ഐക്കാരന്റെ അടുത്തേക്ക് മുസ്ലിം രാഷ്ട്രീയ പാർട്ടി ആളുകളെ ഓടിച്ചെന്ന് ഓന്റെ അമ്മാരോട് പറഞ്ഞു, കുണ്ടം പോയിട്ടോ, ബദ്രികളെ കുണ്ടം പോയോ, ഇന്നെന്റെ നിലവിളിയാ, എന്താ വെച്ച്? ഓനെന്ന് പടന്ന അങ്ങാടിയിൽ നിന്ന് വിളിച്ച മുദ്രാവാക്യം കേട്ടിനോ? കേട്ടില്ല. ഓം വിളിക്കാണ്, ഞങ്ങളിലില്ല മുസ്ലിം രക്തം. എന്നാൽ ഒടുവിൽ താഴത്ത് പറഞ്ഞു കൊടുക്കണ്ടേ, മറ്റൊരു ആദ്യ താഴത്തോ എടുത്തെങ്കിൽ ഇവിടെ ഒടുവിൽ ആഴത്ത് എടുക്കണ്ടേ? എന്താണ് ഒടുവിൽ ആഴത്ത്? ഞങ്ങളിലുള്ളത് മാനവരത്വം. മുണ്ടില്ല ഡിവൈഎഫ്ഐക്കാരൻ, ഹിന്ദു ഡിവൈഎഫ്ഐക്കാരൻ മാലൊക്കെ കഴിച്ച് പോരലത്തിനും ആർ എസ് എസ്കാരൻ ഓന്റെ പുരയെ പോയിട്ട് അമ്മനോട് പറഞ്ഞു, ചക്കം പോയിട്ടോ, ഭഗവാന് ചക്കം പോയോ, എന്നിട്ട് ഓൻ നങ്ങാടിനെ വിളിച്ച മുദ്രാവാക്യം കേട്ടോ നിങ്ങൾ? ഇല്ല, ഓന് നങ്ങാടിനെ വിളിക്കുകയാണ്, ഞങ്ങളിലില്ല ഹൈന്ദവരക്തം. നാ പറഞ്ഞു കൊടുക്കണ്ട, അതിന് ശേഷം മാനവരക്തം വിളിച്ചു. മുണ്ടില്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ആർ എസ് എസ് ഞാൻ ആശുപത്രി കിടന്നല്ലോ, ആശുപത്രി കിടക്കുമ്പോൾ ചോര വേണല്ലോ, ആ ചോര വേണമെന്ന് ഒന്ന് വന്നപ്പോ എന്താണോ ഹിന്ദു രക്തമാണ് എഴുതി കൊടുക്കാഞ്ഞ്, എന്താ ഹിന്ദു രക്തമാണെന്ന് പറയാഞ്ഞു, എന്ത് രക്തമാണെന്ന് പറഞ്ഞു, എ പോസിറ്റീവ്, ബി പോസിറ്റീവ്, എ നെഗറ്റീവ്, ബി നെഗറ്റീവ്, ഓ നെഗറ്റീവ്. ഈ മുസ്ലിം രാഷ്ട്രീയക്കാരൻ ആശുപത്രി കിടന്നു, എന്താ മുസ്ലിം രക്തം വേണം എഴുതി കൊടുക്കാഞ്ഞു, എന്താ എഴുതി കൊടുത്തെ, പത്രത്തെ പരസ്യം കൊടുത്തെന്താ, രക്തം വേണം, ഈ മുസ്ലിം രക്തമല്ല, എ പോസിറ്റീവ്, ബി പോസിറ്റീവ്, ഓ നെഗറ്റീവ്. എന്താ കാരണം? ഒരു ദൈവത്തിനും ഒരു പടച്ചോനും നമ്മൾ കുറ്റം പറയണ്ട, ഒരു ഭഗവാനെയും കുറ്റം പറയണ്ട. അവിടെ ഇരിക്കുന്നവർ ഹിന്ദുവില്ലേ, മുസൽമാനില്ലേ, ക്രിസ്ത്യാനിയില്ലേ, എന്താ വ്യത്യാസം? ഒരു തല, രണ്ട് ഭാഗത്ത് രണ്ട് ചെവി, രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായ, രണ്ട് കൈ, രണ്ട് കാല്. വായയിലൂടെ അങ്ങനെ ഇറങ്ങിയാൽ ചെറുകുടൽ, വൻകുടൽ, ഇവിടെ കിഡ്നി, ഇവിടെ ഹൃദയം, ശരീരത്തിൽ മുഴുവനും രക്തം ഓടാൻ ഒരു ഞരമ്പ്, ആ ഞരമ്പിനുള്ളിലൂടെ ഒരു ചോര, ചുവന്ന ചോര, മനുഷ്യന്മാരുടെ ചോര. കണ്ണുകൾ ഡിവൈഎഫ്ഐന്റെ സമ്മേളനം കഴിയുമ്പോ ഒരു കടലാസിൽ അടിയിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കും കുണ്ടമാരി. എന്താ ഇതിനായി? ചിക്കൻ ബിരിയാണി വേണോ, മട്ടൻ ബിരിയാണി വേണോ എന്നല്ല ചോദ്യം. എന്താ ചോദ്യം? നിങ്ങൾ അഭയപ്രദാനത്തിന് തയ്യാറുണ്ടോ? ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഭയപ്രദാനം ചെയ്യുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പേര് ഡിവൈഎഫ്ഐ. ഒരു ഡിവൈഎഫ്ഐക്കാരൻ മരിച്ചാൽ അഞ്ചു പേര് പുനർജനിക്കുക, രണ്ട് കണ്ണുകൾ രണ്ടു പേർക്ക്, രണ്ട് കണ്ണുകൾ രണ്ടു പേർക്ക്, രണ്ട് കിഡ്നികൾ രണ്ടു പേർക്ക്, ത്രസിക്കുന്ന ഹൃദയം അഞ്ചാമന്. എന്നാലൊരു മുസ്ലിം ഡിവൈഎഫ്ഐക്കാരൻ മരിച്ചപ്പോ ഓന്റെ ഹൃദയം ഹിന്ദുവിന് കൊടുത്തപ്പോ ആ ശരീരം പറഞ്ഞു, ഏയ് ഇവിടെ ശരിയാവില്ല, പറഞ്ഞില്ല. ഒരു ഹിന്ദു മരിച്ചപ്പോ ഓന്റെ കിഡ്നി മുസ്ലിമിന് കൊടുത്തപ്പോ ആ മുസ്ലിം ശരീരം പറഞ്ഞു, ഏയ് ഇവിടെ ശരിയാവില്ല, പറഞ്ഞില്ല. എന്താ കാരണം? നമ്മളെല്ലാം മനുഷ്യരാ, നമുക്ക് ഈ മണ്ണിൽ മനുഷ്യരായി ജീവിക്കണം. മനുഷ്യരായി ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഈ മണ്ണിൽ ജീവിക്കാൻ നിശ്ചലമായ പോരാട്ടവുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സംഘടനയിൽ പിടിച്ചു വരുമ്പോ പ്രിയപ്പെട്ടവരെ നിങ്ങളൊക്കെയും കൂടെ ഉണ്ടാകണം എന്ന് വിനയപരസ്പരം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.